ചരിത്രത്തിൽ വന്നിട്ടുള്ള ഭീമമായ അബദ്ധം, അല്ലെങ്കിൽ ചരിത്രത്തെ പരിശോധിക്കുന്നിടത്ത് വന്നിട്ടുള്ള ഭീമമായ അബദ്ധം, അതൊരു ജനതയുടെ ധാർമ്മികമായ പോക്കുകളെ എത്ര ദുസ്വാധീനപ്പെടുത്തും എന്നത് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നിന്ന് കാര്യങ്ങളെ ഗൗരവമായി ആലോചിക്കുന്നവർക്ക് ഭയപ്പെടാവുന്ന വിഷയത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ചരിത്രത്തിൽ തെറ്റുപറ്റി ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ട്? ചരിത്രം അതിൻ്റെ ശുദ്ധതയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ പൊതുവെ ചരിത്രം പഠിക്കുന്നതിൽ വിമുഖരായ മലയാളികൾ വിഷയത്തിൻ്റെ മർമ്മത്തെ ചികഞ്ഞെടുക്കാതെ പോയതുകൊണ്ട് വന്നിട്ടുള്ള ഭീകരമായ അബദ്ധം, ഭീമമെന്നല്ല ഭീകരമായ അബദ്ധം, ഈ ഭീകരമായ അബദ്ധമാണ് സത്യത്തിൽ ഇന്ന് ഖദീജ ബീവിയെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമയിൽ പോലും എത്തി നിൽക്കുന്നതെന്നാണ് അടിസ്ഥാനം. അതൊരിക്കലും സംഭവിക്കൂലായിരുന്നു. ചരിത്രത്തിന് തെറ്റുപറ്റിയെന്ന് പറയാനോട് കഴിയൂല. എന്തുകൊണ്ട്? ചരിത്രത്തിൽ തെറ്റുപറ്റിയിട്ടില്ല. ഇത് അറേബ്യയുടെ ചരിത്രമാണ്. അപ്പോൾ അറേബ്യയുടെ ചരിത്രം അറബികളാണല്ലോ പറയേണ്ടത്. അതവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എവിടെയാണ് ഇവിടെ തെറ്റുപറ്റിയത് എന്ന് നമ്മൾ ചിന്തിക്കണം. എവിടെയാ തെറ്റുപറ്റിയത്? തെറ്റുപറ്റിയ അടിസ്ഥാനം വേറെ ഒന്നുമല്ല. തെറ്റുപറ്റിയത് മലയാളിയുടെ ചരിത്രാവബോധത്തിൻ്റെ നഷ്ടം. ഈ അടുത്ത കാലഘട്ടത്തിൽ മലയാളിക്ക് സംഭവിച്ചിട്ടുള്ള ചരിത്രപരമായ പഠനത്തിൻ്റെ വൈമുഖ്യം ഒന്ന്. രണ്ടാമതായി, എന്തുകൊണ്ട് ചരിത്രത്തെ ചരിത്രമായി പഠിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഖദീജ ബീവി നബിയെ പ്രേമിച്ചു എന്നിടത്തേക്ക് ചരിത്രം എത്തുമായിരുന്നില്ല. ഖദീജ ബീവി ഇന്ന് നമ്മൾ വിചാരിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രേമം നബിയെ പ്രേമിച്ചാൽ പിന്നെ ദീനിന് എന്തടിസ്ഥാനം? എന്നാൽ ഖദീജ ബീവി നബിയെ പ്രേമിച്ചിട്ടുള്ളത് സത്യവുമാണ്. പക്ഷെ പ്രേമം എന്ന വാക്ക് വന്നപ്പോൾ എന്താ സംഭവിച്ചു പോയത്? പ്രേമത്തിന്റെ ദൗർബല്യങ്ങളെ എന്ന പ്രേമം എന്ന രൂപത്തിൽ അത് വന്നിട്ടുമില്ല. ഇതിൽ വമ്പൻ തെറ്റാണ് മലയാളികൾക്ക് സംഭവിച്ചിട്ടുള്ളത്. ഭയങ്കര തെറ്റാണ്. ഈ തെറ്റിന്റെ ഭീകരത കൊണ്ടാണ് ഞാൻ ഇതിൽ പ്രവേശിച്ചിട്ട് അത്ഭുതപ്പെട്ടു പോണത്. എന്തൊരു തെറ്റാണ് മലയാളികൾക്ക് സംഭവിച്ചത്! 1000 കൊല്ലം മലയാളികൾ തലകുത്തി നിന്നാലും ഖദീജ ബീവിയോട് ചെയ്തിട്ടുള്ള അനീതിക്ക് പരിഹാരമാവില്ല. ഖദീജ ബീവിയെ പറ്റി നേരത്തെ ഇറങ്ങിയിട്ടുള്ള നമ്മുടെ പൊതുവേദികളിൽ പോലും പാടപ്പെട്ടിട്ടുള്ള പാട്ടുകളിൽ നിന്നാണ് അദർ ലവ് എന്ന ഈ സിനിമയിൽ എത്താനുള്ള അടിസ്ഥാനം. ഇത് നിസ്സാരമായ ഒരു കാര്യമായി നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഖദീജ ബീവി നബിയെ പ്രേമിച്ചിട്ടുണ്ടെന്നത് 100% സത്യമാണ്. പക്ഷേ പ്രേമം എന്ന് ഇന്ന് നമ്മൾ പറയുന്ന യാതൊരു ബന്ധവും ആ പ്രേമത്തിനില്ല. കാണും. അപ്പോൾ എന്താ സംഭവിച്ചത്? സംഭവിച്ചത് നമ്മൾ ഇവിടെ 10, 20, 30, 40 കൊല്ലമായി പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടിൽ പോലും, ഒരു പാട്ടിന്റെ ഒരു ലൈനിൽ നിന്ന് പോലും അടുത്ത പാട്ടുണ്ടാവും. അത് പിന്നെ അവിടുത്തെ അടുത്ത പാട്ടിലേക്ക് പോകും. ഉദാഹരണം പറയാ. ഇപ്പൊ നമ്മൾ ഇത് തെറ്റുപറ്റ തരുണീമണി ബീവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്നു എന്നാണ് നമ്മളെ പാട്ട്. ഈ പാട്ടിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? എന്താ മനസ്സിലാവുന്നത്? സുന്ദരനും സുമുഖനും ആരോഗ്യ ദൃഢഗാത്രനുമായ മുഹമ്മദ് എന്ന മനുഷ്യനിൽ അനുരാഗം ജനിച്ചു. ആർക്ക്? ഖദീജ. ഇത് 1000 കൊല്ലം തലകുത്തി നിന്നാലും ഇതിന് പാപം മാറൂല. അവരറിഞ്ഞോ അറിയാതെയാണ് ഇവർ ഈ പാട്ട് പകർത്തിയത്, ഈ പാട്ട് എഴുതിയിട്ടുണ്ടാവുക. ഒരിക്കലും ആ സെന്റൻസ് പറയാനേ പാടില്ല. ഇനി അടുത്ത തലമുറയെ അടുത്ത പാട്ടുകാരൻ
ഈ തരുണിയുമാണ് ബീവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്നു എന്നുള്ള ആ സെന്റൻസിൽ നിന്നാണ് അടുത്തൊരു പാട്ടുണ്ടാവുക. ഈ സെന്റൻസിൽ നിന്നാണ് അടുത്ത പാട്ടുണ്ടാവുക. ആ പാട്ട് മാംസദാഹിയായ ഖദീജയെയും ഖദീജയുടെ ധനമോഹിയായ മുഹമ്മദിനെയും അവതരിപ്പിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അത് നേർപ്പിച്ച് നേർപ്പിച്ച് പോവും. നേർപ്പിച്ച് പോയാൽ പിന്നെ സിനിമയിലെത്താൻ ഒരു ദൂരം ഉണ്ടാവില്ല. എന്തുകൊണ്ട് സിനിമക്കാർ നേരം വൈകിയേ ഉള്ളൂ? സിനിമക്കാര് ഈ പ്രേമത്തെ ചർച്ചയാക്കുന്നത് ഒരു കൊല്ലം മുമ്പാണ്. പക്ഷെ ഭയങ്കര തെറ്റെന്ന് പറഞ്ഞാല് ഖദീജ മാംസദാഹിയായ കാമാർത്ഥയായ ഖദീജയാണെന്ന് വന്നാൽ അഹ്ലുബൈത്ത് പൊളിഞ്ഞില്ലേ? കാരണം അഹ്ലുബൈത്തിന്റെ ഉമ്മല്ലാര് പറയൂട്ടെ ഖദീജ. ഖദീജ തെറ്റാണെങ്കിൽ, ഖദീജ കാമാർത്ഥയാണെങ്കിൽ എങ്ങനെടോ ഹൈദർ അലി ശിഹാബ് നേരാവുക, മുഹമ്മദ് അലി ശിഹാബ് നേരാവുക, ജിബ്രീൽ തങ്ങൾ നേരാവുക, മഹദി മാമ നേരാവുക? ഇവർ നേരെയാകാതിരിക്കൽ ഓർഗനൈസേഷൻ ലക്ഷ്യാണ്. ഇവിടെ രണ്ട് പ്രശ്നം സംഭവിച്ചു. ഒന്ന്, മലയാളിക്ക് ചരിത്രാവബോധമില്ലാതെയായി. പിന്നെ ആരാണ് പാട്ട് എഴുതിയത്? ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങളിൽ നിന്ന് കാര്യങ്ങളെ മനസ്സിലാക്കിയ ചില ആളുകളാണ് പാട്ട് എഴുതിയത്. അയാൾക്ക് അറബി ഭാഷയിൽ അവഗാഹമല്ല, പകരം അയാൾക്കുള്ളത് ഇംഗ്ലീഷിലാണ് അവഗാഹം. അയാൾ ഇസ്ലാമിനെ മനസ്സിലാക്കുക ഇംഗ്ലീഷിൽ നിന്നാണ്. ഇംഗ്ലീഷിൽ മുഹമ്മദ് നബിയെ അവതരിപ്പിച്ചതിൽ 99% ഓറിയന്റലിസ്റ്റുകളാണ്. ഓറിയന്റലിസ്റ്റുകൾക്ക് ഖദീജ ബീവിയെ പൊളിക്കേ പറ്റുള്ളൂ. കാരണം ഖദീജ എന്ന ഒരു ശുദ്ധയായ ഒരു മഹദിയായ ഖദീജ ഇവിടെ വന്നു കഴിഞ്ഞാല് ഇസ്ലാം പൊളിഞ്ഞു. അതുകൊണ്ട് ഖദീജയെ കാമാർത്ഥയായ ഖദീജയാക്കണം. നമ്മൾ പറഞ്ഞു, നമ്മൾ എന്തൊക്കെ പറഞ്ഞിരുന്നു എത്ര വേദികളിൽ. ഒരു പെണ്ണൊരാണിനെ പ്രേമിക്കുകയാണെങ്കിൽ നമ്മൾ പറയും ഖദീജ ബീവി റസൂലുള്ളാഹിനെ പ്രേമിച്ചിട്ടില്ലേ, നാവ് പുഴുക്കൂലോടോ അങ്ങനെ പറഞ്ഞാല് പ്രേമിച്ചിട്ടുണ്ടോ? എന്നാ പ്രേമിച്ചിട്ടില്ലേ? മുഹമ്മദ് എന്ന മനുഷ്യനെ അല്ല പ്രേമിച്ചത്, ആരാണ്? പ്രവാചകനെയാണ് സല്ലല്ലാഹു. ഇതെങ്ങനെ ഖദീജ അറിഞ്ഞു? അറിഞ്ഞടോ, ഈ മനുഷ്യൻ നബിയാകുമെന്ന് മദീനയിൽ മക്കയിൽ ആദ്യം അറിയുന്ന ഒന്ന് രണ്ടാളുകളുണ്ട്. അതിൽ ഒരു പുരുഷനുണ്ട്, ആര്? വറക്ക, പെണ്ണാര്? ഖദീജ. ഖദീജക്ക് വേദറിയും. ഖദീജകളോട് ജൂത പുരോഹിതന്മാർ ഇടക്കിടക്ക് കഅബാലയത്തിൽ വന്നു പോകുന്നവരാണ്. ആര് പറ? ജൂത പുരോഹിതന്മാര്, ക്രിസ്ത്യ പുരോഹിതന്മാരും. യേശു മറിയമ്മിന്റെയും യേശുവിന്റെയും ചിത്രം വരച്ചുവെച്ചിരുന്നു എവിടെ? കഅബാലയത്തില്. കഅബാലയത്തിന്റെ ചുമരില് മറിയമ്മിന്റെയും ഉണ്ണി യേശുവിന്റെയും ചിത്രം വരച്ചുവെച്ചാണ് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. മക്കക്കാർ ക്രിസ്ത്യാനികളാണോ? അല്ല. പക്ഷെ ക്രിസ്ത്യാനികളോട് മക്കക്കാർക്ക് എതിരുണ്ടായിരുന്നില്ല. അവരുടെ കയ്യിൽ വേദമുണ്ട് എന്ന ധാരണ ആർക്കുണ്ടായിരുന്നു? ആർക്കുണ്ടായിരുന്നു? മക്കാർക്കുണ്ടായിരുന്നു. ഈ അക്കാലത്തെ വേദജ്ഞാനികളായ ക്രിസ്ത്യാനികൾ രണ്ട് തട്ടിലാണ്. ഒന്ന്, ഗ്രന്ഥം നശിച്ച് ക്രിസ്ത്യാനിറ്റി തകർന്നു പോയിട്ടുണ്ടെന്ന ധാരണക്കാര്, വസനീയത്ത് ബിംബാരാധന ക്രിസ്തുമതത്തിലും കയറി അത് നശിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ചുരുക്കം ആളുകള്, ഇതാണ് ക്രിസ്തുമതം എന്ന് വിചാരിക്കുന്ന പുരോഹിതന്മാരിൽ വലിയൊരു വിഭാഗം. പക്ഷെ അതിൽ തന്നെ നേറിയൊരു വിഭാഗമായ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അവർക്ക് എന്തുണ്ട് വിശ്വാസം? ക്രിസ്തുമതം നശിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന പുരോഹിതന്മാർ എമ്പാടുണ്ടായിരുന്നു. ഈ പുരോഹിതന്മാർക്ക് ബന്ധമുള്ള, എല്ലാ പുരോഹിതന്മാർക്കും ബന്ധമുള്ള മണ്ണാണ് ഇത്, മക്ക. എന്തുകൊണ്ട്? മക്കയിലേക്ക്, മക്ക എന്നാല് തീർത്ഥാടനത്തിന്റെ കേന്ദ്രമാണ് ആ കാലത്ത്. ഇത് നിങ്ങൾ ചിന്തിക്കി. ഇവരിൽ നിന്ന് വേദം പഠിച്ച ആളാണാര്? ഖദീജയും വറക്കയും. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താൻ പ്രവാചകനാകുകയാണെന്ന് വ്യക്തമായി, അതായത് സലക്ഷ്യം വ്യക്തമായി അറിയുന്നതിന് മുമ്പേ ഈ ആളായിരിക്കും പ്രവാചകൻ എന്നറിയുന്ന ആളാണ് ആര്? ഖദീജ. ആളെ പ്രേമിക്കോയോ? ഒന്ന്, രണ്ട്, നീ ഒരുങ്ങിക്കോ. ഈ ആൾ നിന്റെ ഭർത്താവായി കിട്ടിയാൽ നല്ലതാണെന്ന് ചില പുരോഹിതർ ആരോട് പറഞ്ഞിട്ടുണ്ട്? ഖദീജയോട്. അപ്പോൾ പ്രേമിക്കോയോ? അപ്പോൾ പ്രേമിച്ച നുബുവത്തിനെയാണ്. ആരും ഖദീജ ആരുമല്ല. മാ അബദത്തു സ്വനമൻ തത്തു, ജീവിതത്തിൽ ഒരു ബിംബത്തിനെയും
പറഞ്ഞു. പണ്ഡിതന്മാർ വരെയപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ അധപകളെ ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ എന്ത് സംഭവിച്ചു, ജനങ്ങളിൽ ഒരു വിജ്ഞാനാണെങ്കിലും ഒരു വിദ്യാഭ്യാസം ആണെങ്കിലും ജനകീയമാവുക പ്രഭാഷകരിൽ നിന്നും എഴുത്തുകാരിൽ നിന്നുമാണ്. പണ്ഡിതന്മാരിൽ നിന്ന് ജനകീയമാവൂല, അവരിൽ നിന്ന്. എന്തുകൊണ്ട്? ഉദാഹരണം, ആഴമുള്ള വിജ്ഞാനങ്ങൾ, ആ വിജ്ഞാനങ്ങളെ ഗുരുകുല വിദ്യാഭ്യാസമായിട്ട് പകർന്നു കൊടുക്കുന്ന വിദ്യാർത്ഥികൾ, അവരിൽ നിന്ന് ഈ രഹസ്യ ജ്ഞാനങ്ങളെ പോകൂ. അത് ജനകീയമാകുന്ന രണ്ടു വഴിയിലാണ്, ഒന്ന് കഥകൾ കവിതകൾ, ഒന്ന് പ്രഭാഷണങ്ങൾ. ഈ രണ്ടു കൂട്ടർക്ക് പേച്ചു. എങ്ങനെ പേച്ചി? ഒന്ന്, പ്രഭാഷകന്മാർക്ക് ചരിത്രബോധമില്ലാതെ. ഞാൻ ഖദീജയെ പറ്റിയുള്ള മലയാള തെറ്റുപറ്റി, പ്രഭാഷകർക്ക് പോലും തെറ്റുപറ്റി. പണ്ഡിതരെന്ന് ഞാൻ പറയുന്നില്ല, പണ്ഡിതർ പലപ്പോഴും ജനകീയ വിജ്ഞാനത്തിന്റെ പിതാക്കളല്ല, അവർ പാണ്ഡിത്യ വിജ്ഞാനത്തിന്റെ പിതാക്കളെ ആവുള്ളൂ. പണ്ഡിതന്മാർ പലപ്പോഴും സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്നവരും അല്ല. പിന്നെ ജനമധ്യത്തിലുള്ള ജനകീയ വിജ്ഞാനത്തിന്റെ പിതാക്കൾ രണ്ടു കൂട്ടരാണ്. ഒന്നാര്? എഴുത്തുകാര്, പ്രഭാഷകന്മാര്. പ്രഭാഷകന്മാര് ഒന്നാര്? ഈ എഴുത്തിൽ ഏറ്റവും വലിയ സ്വാധീനിക്കുന്ന എഴുത്താണ് എന്ത്? പാട്ട്. തരുണിമണി ബേവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്നു എന്ന് പറഞ്ഞാൽ, ഇതിൽ നിന്ന് നമ്മുടെ ഇന്നത്തെ പ്രേമത്തിലേക്ക്, ഇന്നത്തെ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും ഒക്കെ മലബാറിലെയും ഒക്കെ കുട്ടികൾ, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ കാലത്ത് തന്നെ, കല്യാണത്തിന് പ്രായമാവുന്നതിന് തന്നെ മുമ്പന്നെ, എട്ടാം ക്ലാസ്സിന് ഏഴാം ക്ലാസ്സിന് പഠിക്കുമ്പോൾ തന്നെ ഒരു ബോയ് ഫ്രണ്ടിനെ കണ്ടെത്തുവാനുള്ള ധാർമ്മികമായ ന്യായം ഉണ്ടാവും. ന്യായം ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഉണ്ടാക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? ഇങ്ങനൊരു പ്രേമം നടന്നിട്ടില്ല. അത് ഖദീജയുടെ തലയിൽ കെട്ടിവെക്കുന്ന രണ്ടിന് എടോ, ആയിരം കൊല്ലം നിസ്കരിച്ചാൽ ഖദീജയെ പറ്റി കളവ് പറഞ്ഞാൽ ആയിരം കൊല്ലം നിസ്കരിച്ചത് കാര്യണ്ട. കാരണം ആരാണ് ഖദീജ? ഖദീജ ആരാ? ഖദീജ എന്ന് പറഞ്ഞ ആരാ? പറഞ്ഞിട്ടില്ല, പറയാനിരിക്കുന്നേ ഉള്ളു ഖദീജ ആരാണ്. ഖദീജയെ ഈ സമുദായം കടപ്പെട്ട ആദ്യത്തെ ആളാണ് ആര്? ഖദീജ. ആദ്യത്തെ മുസ്ലിമാണ് ഖദീജ. ഈ പെണ്ണ്, ഈ ഇസ്ലാമിലെ ആദ്യത്തെ ഉമ്മത്ത്, ഈ സമുദായത്തിലെ ആദ്യത്തെ അൽ ഫർദുൽ അവൽ, ഈ സമുദായത്തിലേക്ക് ആദ്യം കയറിയ ആള്, കാമാർത്ഥയായ പെണ്ണാണെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ശുദ്ധതയ്ക്ക് എന്ത് വിലയുള്ളത്? എന്താണ് ഇതിന്റെ ഗൗരവങ്ങൾ മനസ്സിലാക്കാട്ട്? വമ്പൻ തെറ്റ് പറ്റി പോയിട്ടുണ്ട്, വമ്പൻ തെറ്റ്. എന്നാ ഇംഗ്ലീഷുകാരെന്ന് പകർത്തി, ഇംഗ്ലീഷുകാരിലും ഓറിയന്റലിസ്റ്റുകളിൽ നിന്ന് ഭിന്നമായി ചരിത്രം പഠിച്ചവർ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ ഫോളോ ചെയ്യാൻ നമ്മളെ കവികൾക്ക് കഴിഞ്ഞില്ല. കവികളെ ആര് ഫോളോ ചെയ്തു? പ്രഭാഷകർ ഫോളോ ചെയ്തു. പണ്ഡിതന്മാരിൽ നിന്ന് കവികൾ മനസ്സിലാക്കുന്നതിന് പകരം കവികളിൽ നിന്ന് പ്രഭാഷകർ മനസ്സിലാക്കി. കവികളോ? കവികൾ നേരായ ചരിത്രം മനസ്സിലാക്കിയതുമില്ല. നബിയാണ് എന്നതുകൊണ്ട് മാത്രമല്ലാതെ ഖദീജ ഈ ആളെ കല്യാണിച്ചില്ലാണ്. കല്യാണം കഴിച്ച് ഇത് 15 കൊല്ലം കിട്ടാൻ നബിയാവണ്. എന്നാ ഖദീജക്ക് നേരത്തെ അറിയാമെന്ത് നബിയാവും? അല്ലാതല്ല. ഇതാണ് ചരിത്രത്തിന്റെ അടിസ്ഥാന വസ്തുത. പറഞ്ഞില്ലേ ഞാൻ അല്പം പറഞ്ഞു വെച്ചല്ലോ, ഇന്നലെ 20-ാം നൂറ്റാണ്ടിൽ ലോകം കണ്ട ചരിത്രകാരൻ, ലോകം കണ്ട ചരിത്രകാരനാണ് ആര്? അബുൽ ഹസൻ അലി അന്നദ്‌വി. അദ്ദേഹത്തിന്റെ സീറത്തു താരിഖ് നബിയിൽ മുസ്തഫ ഖാതിമിൻ നബിയിൻ എന്ന ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥത്തില് നുബുവത്ത് കിട്ടി ഓടി വരുന്ന ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. അപ്പോ പറയാണ്, ഒന്നും നിങ്ങൾക്ക് പറ്റൂല, ഒന്നും നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾ ഇവിടെ നബിയാണ്, നിങ്ങൾ കാത്തിരിക്കുന്ന നബിയാണ്, കാത്തിരിക്കുന്ന നബിയാണ്. ഞാൻ നബി പറയുന്നതിന് മുമ്പ് കാത്തിരിക്കുന്ന നബിയാണ് താങ്കൾ എന്ന് ആര് പറയാണ്? ഖദീജ പറയാണ്. ഖദീജ ആരാ? കാനത്ത് ആഖിലതൻ ഫാളിഅതൻ ഫാളിലതൻ സമിഅത് ബിന്നുബുവതി. നേരത്തെ തന്നെ സമിഅത്ത് ഖദീജ കേട്ടിട്ടുണ്ട്. ബിന്നുബുവതി
നബുവത്തിനെ കുറിച്ചും വല്ലമ്പിയായി നബി അമ്പിയാക്കളെ കുറിച്ചും വൽ മലായിക്കത്തി മലക്കളെ കുറിച്ചും നേരത്തെ വിവരം ഉണ്ടാർക്ക് ഖദീജക്ക് ഖദീജാര ഖദീജയുടെ ആങ്ങളയാണ് വറക്ക അറേബ്യ കണ്ട ക്രിസ്ത്യാനികളിൽ ശുദ്ധനായ സത്യ ക്രിസ്ത്യാനി മുസ്ലിമായ ക്രിസ്ത്യാനി ഏത് ക്രിസ്ത്യാനി വേദഗ്രന്ഥം നാശാക്കിയ ക്രിസ്ത്യാനി അല്ല വറക്ക സ്വർഗത്തിൽ ഞാൻ കണ്ടു വറക്കയെ ഞാൻ സ്വർഗത്തിൽ കണ്ടിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ ഇതാരാ ഇതാരാ പറ ഇതാരാ ഈ വറക്ക ആരാ കുടുംബത്തിലെ കാരണവരായ ആങ്ങള ആരുടെ ഖദീജയുടെ ഖദീജക്ക് രണ്ട് പണിയുള്ളു കച്ചവടത്തിന് ആളയക്കും ഒരു വീട്ടിൽ ആ വറക്കൻ്റെ അടുത്ത് വേദം പോയി പഠിക്കും അന്ന് വേദത്തിൽ പറഞ്ഞ ലക്ഷണമൊത്ത ഒരാള് വരുന്നുണ്ട് അറേബ്യയിൽ ഇടക്കിടക്ക് ആര് പറയും വറക്ക പറയും അത് പറ്റുന്ന ഒരാൾ ആരേ ഉള്ളൂ ആരേ ഉള്ളൂ മുഹമ്മദേ ഉള്ളൂ കഅബാലയത്തിന്റെ ഒരു പള്ളക്ക് ഖദീജ നബിയുടെ വീട് മറ്റേ പള്ളക്ക് മുഹമ്മദ് നബിയുടെ വീട് അവര് തമ്മിൽ അത്ര അറിയും അറിയാത്തൊരു യുവാവിനെ തൽക്കാലം കച്ചവടം ഏൽപ്പിച്ചപ്പോൾ അനുരക്തയായതല്ല കഅബാലയത്തിന് രാവിലെ കിഴക്ക് സൂര്യനൊടിച്ചാൽ കിഴക്ക് സൂര്യനൊടിച്ചാൽ സൂര്യന്റെ കിരണങ്ങൾ ഇങ്ങനെ വന്ന് കഅബാലയത്തിൽ തട്ടിയാൽ തണൽ വരും എവിടേക്ക് ഖദീജ നബിയുടെ മുറ്റത്തേക്ക് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ വീണ്ടും കഅബാലയത്തിന്റെ ഇങ്ങേ പള്ളക്ക് വെയിൽ തട്ടും അപ്പോൾ കഅബാലയത്തിന്റെ കിഴക്കൻ നിഴൽ വരും ആരുടെ മുറ്റത്തേക്ക് മുസ്തഫാനിയുടെ മുറ്റത്തേക്ക് ആ വീട്ടിലാ ഖദീജ നബി ഈ വീട്ടിലാ ഖദീജ നബിയെ പ്രസവിച്ചത് ആ വീട്ടിലാ മുഹമ്മദ് എന്ന മനുഷ്യനെ പ്രസവിച്ചത് അവർ തമ്മിൽ വിളിച്ചാൽ കേൾക്കുന്ന ദൂരേ ഉള്ളൂ അപ്പൊ ഈ മനുഷ്യനെ പറ്റി മനസ്സിലായില്ലേ എന്നാ പിന്നെന്റെ നേരത്തെ കൂടെ നേരത്തെ ഇത്ര വലിയ വിവരം ഖദീജ നബിക്ക് ഇല്ല ഒന്ന് രണ്ട് വിവാഹനാവാനുള്ള പ്രായം ആർക്കില്ല മുഹമ്മദ് മുസ്തഫക്കില്ല റസൂലുള്ള ജനിക്കുമ്പോഴത്തിന് വിവാഹിതയായിട്ടുണ്ട് ആര് ഖദീജക്കെന്ന് 15 വയസ്സാണ് പൂർണ്ണ ആരോഗ്യതയുള്ള അറബി പെണ്ണിന് 6-7 വയസ്സാകുമ്പോഴത്തെ പെണ്ണും 9-10 പെണ്ണും ഉറപ്പ് ഒട്ടകപ്പാലും കാരക്കയും കഴിക്കുന്ന അറബി പെണ്ണ് കരികരുത്തുള്ള തടിള പെണ്ണ് 9 വയസ്സാകുമ്പോഴത്തിന് ഋതുമതിയാകും ഉറപ്പ് പുരുഷനെ സ്വീകരിക്കാൻ യോഗ്യാവും ഉറപ്പ് പിന്നെ മണലാരണ്യത്തിന്റെ ചരിത്രം എന്നവരാണ് അവര് അവരെ സംബന്ധിച്ചിടത്തോളം എന്തിനാ മരുഭൂമിയിലെ പെണ്ണിന്റെ ചരിത്രമല്ലേ അതല്ലേ ഈ കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ ഉള്ളിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട ഗ്രന്ഥം ഏതാ ഈ കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ ഉള്ളിൽ ലോകത്ത് ഏറ്റവും വിൽക്കപ്പെട്ടിട്ടുള്ള പുസ്തകം പൗലോ കൊയ്ലയുടെ ആൽക്കെമിസ്റ്റ് ആണ് എന്താ ആൽക്കെമിസ്റ്റിലെ കഥ മരുഭൂമിയിലെ പെണ്ണിന്റെ കഥ ഈ കഴിഞ്ഞ 10 വർഷത്തിന്റെ ഉള്ളിൽ ലോകത്ത് ഏറ്റവും വിൽപ്പന നടത്തപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ ലോകത്ത് ഏറ്റവും വിൽപ്പന നടത്തപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം പൗലോ കൊയ്ലോ എന്ന ആംഗലേയ ചരിത്രകാരൻ സാഹിത്യകാരന്റെ ആൽക്കെമിസ്റ്റ് അദ്ദേഹത്തിന് തന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് പൗലോ കൊയ്ലോയുടെ ആൽക്കെമിസ്റ്റ് ആണ് കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ ലോകത്ത് ഏറ്റവും വിൽക്കപ്പെട്ട ഗ്രന്ഥം ആ ഗ്രന്ഥത്തിൽ എന്താ ചർച്ച മരുഭൂമിയിലെ പെണ്ണിന്റെ കഥ അവർക്ക് എന്തു സഹിക്കാൻ കഴിയും അവർക്ക് അനുഭവങ്ങൾ ഉണ്ടാവും ഭർത്താവ് നഷ്ടപ്പെട്ടു പോയാൽ പോലും പരിധിക്കപ്പുറം അവർ കരയൂല എന്തുകൊണ്ട് അതവർക്ക് സ്വാഭാവികമാണ് കച്ചവടത്തിന് മരുഭൂമിയിൽ ഇറങ്ങുന്ന ഭർത്താവ് പലപ്പോഴും തീർച്ചയല്ല മരുഭൂമി കടൽ പോലെയാണ് ഇരുത്തം എന്നവരാണത് ഒന്ന് രണ്ട് തിക്താനുഭവങ്ങൾ കൊണ്ട് ഇരുത്തം ചെന്ന ഒരു പെണ്ണിനാണ് ഇവിടെ ആവശ്യം അതിനാ പെണ്ണിന് രണ്ട് ഭർത്താക്കന്മാർ നേരത്തെ കെട്ടണം ഭർത്താവ് മരിക്കണം എന്നിട്ട് ഒരു ജീവിതത്തിൽ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദന എന്താ യൗവനമുള്ള ഉണ്ടാവുന്ന കാലത്ത് ഭർത്താവ് മരിക്ക അപ്പോൾ ആ പെണ്ണിനെ പാകപ്പെടുത്തി അല്ലാഹു ഇവിടെ ആകട്ടെ തനിക്ക് പറ്റിയ ആളായിട്ടും ഇല്ല അത്രത്തോളം അന്ന് അറിയൂല അറിഞ്ഞു വന്നപ്പോഴാകട്ടെ പിന്നെ അറിഞ്ഞു രണ്ടാമത്തെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞു പിന്നെ മക്കയിലെ ആദ്യ വിദഗ്ധരായ
പ്രവേശിക്കുന്നുണ്ട്. ആരെ? ഖദീജ ബീവിയെ. പറ്റൂല. എന്നിട്ടും മിസ്കീനായ മുഹമ്മദിനെ കല്യാണം കേൾക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ എന്താണ് ഈ സംഭവിക്കുന്നത്? ഖദീജ ബീവിയോട് അനീതിയാണ് മലയാളം ചെയ്തിട്ടുള്ളത്. ഏതൊരാളും സിനിമ കാണും. ഈ സിനിമയാകട്ടെ ഇതിൽ പ്രധാനമായുള്ളത് ഒരു പാട്ടാണ്. ആ പാട്ടാകട്ടെ ഖദീജ ബീവിയുമായി ബന്ധപ്പെട്ടതാണ്. ആ സന്ദർഭത്തിൽ കാണുന്നത് കൗമാരപ്രായക്കാർ കണ്ണിറുക്കുന്നതും അവർ തമ്മിലുള്ള കാമ കേളി ഗോഷ്ടികളുമാണ്. ഇതാരിലേക്ക് ചേർക്കുന്നു? ഖദീജയിലേക്ക്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം എങ്ങനെ നേരെ എന്റെ ഈ മാതൃത്വത്തിന് എന്ത് വിലയുള്ളത്? മാതൃത്വത്തിന്റെ വില കാമം തീർക്കലാണോ? നബിക്കും അങ്ങനെയല്ലല്ലോ. നബിക്ക് അതിസുന്ദരിമാരായ പെണ്ണുങ്ങളെ കിട്ടാനുണ്ടല്ലോ. എന്തേ ഖദീജയെ സ്വീകരിച്ചത്? നബി ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനെ പറ്റിയ പെണ്ണ് ആരേ ഉള്ളൂ? ഖദീജ. നബിക്ക് നുബുവത്ത് കിട്ടുന്നതിന്റെ 15 കൊല്ലം മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാനയം ഫരിദു ഒറ്റക്ക് നിൽക്കും, കൂടനക്കൂല. എന്തുകൊണ്ട്? അവിടെ നടക്കുന്ന ഒരു കൊള്ളക്കും ഒരു കൊള്ളണ്ടായ്മക്കും നബിക്ക് സഹിക്കാൻ കഴിയൂല. അങ്ങനെ ഒരു വിധവ മക്കയിലും വേറെ ഉണ്ടായിരുന്നു. ആര്? ആര്? ഒരു പുരുഷണ്ടായിരുന്നു. അപ്പുറത്ത് വറക്ക വറക്കുന്ന ഷെയ്ഖും കബീറാണ്. കഥുഴമിയ കണ്ണുപോലും നട്ടപ്പെട്ടിട്ടുണ്ട്. വറക്കക്ക് വറക്കയെ കായ്മ ചുറ്റാൻ വേണ്ടി തവാഫിന് കൊണ്ടുവരുമ്പോൾ ആള് പിടിച്ചു കൊടുക്കണം. മനസ്സിലായോ പറഞ്ഞത്? ആ വറക്കയുടെ പെങ്ങളാണ്, വകയിലെ പെങ്ങളാണ് ആര്? ഖദീജ. ഖദീജ മാ റകഅത്തിൽ സ്വലമിൻ, ഒരു ബിംബത്തിന് മുന്നിൽ കുനിഞ്ഞിട്ട് പോലുമില്ല. വമാ ദാഖത്ത് ഖംറൻ, കള്ളിന്റെ രുചി അറിയൂല. മക്കയിൽ കള്ളിന്റെ രുചി അറിയാത്ത പെണ്ണുങ്ങൾ കുറവാണ്. ബിംബത്തിന് കുമ്പിടാത്ത പെണ്ണുങ്ങൾ കുറവാണ്. ഉസ്സാദേവിക്കോ ലാത്താദേവിക്കോ ഉസ്സാദേവിക്കോ ഹുബുൽ വിഗ്രഹ പുരുഷ വിഗ്രഹത്തിനോ കുമ്പിടാത്ത ഒരാളില്ല. നേരമ്പോഴത്തെ അറബി പെണ്ണുങ്ങളെ പണിയെന്താ? ഈ 360 വിഗ്രഹങ്ങൾക്ക് കുമ്പിടും. എന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ബിംബത്തിന് കുമ്പിട്ടിട്ടില്ല ആര്? ഖദീജ. അതുകൊണ്ട് മക്കാർ ഖദീജയെ എന്ത് വിളിച്ചു? അത്വാഹിറ. ഏത് കാലത്ത്? 10ാം വയസ്സില്, 15ാം വയസ്സില്. അന്ന് നബി പ്രസവിച്ചിട്ടില്ല. അന്ന് ഖദീജയുടെ പേരെന്താ? ത്വാഹിറ. ആര് പറഞ്ഞു? എല്ലാരും പറഞ്ഞു. എല്ലാ ചരിത്രകാരന്മാരും പറഞ്ഞു. എല്ലാ ചരിത്രകാരന്മാരും അത് ഖദീജ പരിശുദ്ധയായിരുന്നു എന്നാണ്. റളിയല്ലാഹു അൻഹാ. മനസ്സിലായില്ലേ? മുലക്കബത്തൻ കാനത്ത് മുലക്കബത്തൻ ബിത്വാഹിറ. ഖദീജക്ക് ഒരു സ്ഥാനനാമം കൊടുത്തിരുന്നു മക്കാർ. എന്ത് വിശേഷണ നാമം കൊടുത്തിരുന്നു? എന്ത്? അത്വാഹിറ, പരിശുദ്ധ. ഒരു കാര്യത്തിനും ഖദീജ ഉണ്ടാവില്ല. റളിയല്ലാഹു അൻഹാ. അപ്പൊ ഈ ആള് തമ്മില് ഇവര് തമ്മിൽ ഒരു ചേർച്ച ഉണ്ട്. എന്താണ് ആ ചേർച്ച? എന്താണ് ആദർശ ബന്ധുത്വം? പറയാ ഈ ബന്ധം എന്താ? ആദർശ ബന്ധുത്വം. ആദർശ ബന്ധു വേറെ ഇല്ലേ? വേറെ ഉണ്ട്. ആര്? സിദ്ദീഖ്. നബി ആവണിന്റെ ഉമ്മനെ ഇതിലൊന്നും ഇടപെടാതെ മാറിക്കണ നബി നുബുവത്തിന്റെ ഉമ്മനെ മാറി നിൽക്കുന്ന ആളാണ് ആര്? അബൂബക്കർ. മനസ്സിലായില്ലേ? അബൂബക്കറിന് അന്നൊരു കുട്ടിയെ കൊടുത്ത് കെട്ടിച്ചുകൂടാ നബിക്ക്. ആയിട്ടില്ല, വേറെ കുട്ടി ഉണ്ടായിരുന്നു, അത് ഭർത്താവിന്റെ കീഴിലുമാണ്. പിന്നെ അവിടെ ആദർശ ബന്ധുവായ പെണ്ണുണ്ടെങ്കിൽ അത് ആരാണ്? ഖദീജയാണ്. അവരവന് ഇഷ്ടമാണ്. എന്താണ് ആ ഇഷ്ടം? ആദർശ ഇഷ്ടം. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ എനിക്കൊരു കുട്ടിയെ കെട്ടിക്കാണ്ടെങ്കിൽ ഞാൻ കെട്ടിച്ചേരാലോ? കെട്ടിച്ചേരുമല്ലോ. എന്തുകൊണ്ട്? അവിടെ ഇപ്പൊ നിങ്ങളെ പോലത്തെ തണ്ടും തടിയിലുള്ള ആളെ പുറത്ത് കിട്ടാത്തതുകൊണ്ടാണോ? പറയാണോ? അല്ല, ഒന്ന സ്വാലിയാണ്, എനിക്കൊന്നെ 10 കൊല്ലം അറിയാം, ഒന്ന് 5 കൊല്ലം അറിയാം. ഒന്ന് സ്വാലിയാണ്, പഠിച്ചോണ്ട് പഠിക്കണവനാണ് എന്ന്. അതിനേക്കാൾ ആരോഗ്യമുള്ള അപ്പുറത്ത് കിട്ടണ്ടോ? പൈസ ഉള്ളവനും കിട്ടണ്ടോ? അത് നമുക്ക് പറ്റൂല. അപ്പൊ ഈ വിവാഹത്തിനെ തെരഞ്ഞെടുത്തത് എന്താ? പറയ കുട്ടി, അതിന്റെ അടിസ്ഥാനം എന്താ? മാളിക മുകളിൽ കയറിയിട്ട് ഒളി കണ്ണിട്ട് നോക്കിയതാണോ? തരുണി മണി ബീവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്നു എന്നാണ് പാട്ടുകാരൻ പറഞ്ഞത്. ഈ പാട്ടാണ് എല്ലാ മുസീബത്തിന്റെ അടിസ്ഥാനം. ആ പാട്ടിൽ നിന്ന് അടർ ലവ് എന്ന സിനിമയിലേക്കുള്ള ദൂരം വളരെ കുറവാണ്.
ഈ ഖദീജ എന്ന പെണ്ണിനെ നാശാക്കൽ ഓറിയന്റലിസ്റ്റുകൾക്ക് ആവശ്യമാണ്. എന്തുകൊണ്ട്? ആ പെണ്ണ് നാശമായാൽ ഇസ്ലാമിന്റെ മാതൃത്വത്തിന്റെ അടിസ്ഥാനം തന്നെ, ഇതിന്റെ അടിസ്ഥാനം ഇതെന്താ? സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ്, തറക്തു ഫീക്കും സഖലൈൻ, ഭാരമുള്ള രണ്ടെണ്ണം ഞാൻ നിങ്ങളിലേക്ക് ഉപേക്ഷിക്കും. പുണ്യ റസൂൽ പറയാം, അവസാന നബി പറയാ എന്ത്? തറക്തു ഫീക്കും സഖലൈൻ, ഭാരമുള്ള രണ്ടെണ്ണം ഞാൻ നിങ്ങളിൽ ഉപേക്ഷിക്കുന്നു. ഒന്ന് കിതാബുല്ലാ, ഒന്ന് ഖുർആനുമാണ്. വൈത്തറത്തി എന്റെ കുടുംബവുമാണ്. അപ്പൊ ഖുർആനെ നേരെ തൊട്ടി പ്രതീക്വലായിട്ട്, അതായത് അതിന്റെ പ്രവൃത്തി പദത്തിലേക്കല്ല, അള്ളാഹുവിന്റെ കലാം എന്ന നിലയിലല്ല, അതിനെ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ കർമ്മനിഷ്ഠരായ ഒരു സമൂഹത്തിന്റെ ഒരു ബേസ്മെന്റ്, അതാണ് എന്ത്? നബിയുടെ ആര്? കുടുംബം. ആ കുടുംബത്തിന്റെ അമ്മയാണ് ആര്? ഖദീജ ബീവി. ലോകത്തെ പകരം വെക്കാനില്ലാത്ത നബി കുടുംബത്തിന്റെ ഉമ്മയാണ് ഫാത്തിമത്തുൽ സഹ്ര. ഫാത്തിമ ആരുടെ ഉമ്മയാണ് ആര്? ഖദീജ. ഫാത്തിമയുടെ സ്വർഗം പോലും എവിടെയാണ് പറ? ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് എന്ത് സ്വർഗമെങ്കിൽ ഫാത്തിമയുടെ സ്വർഗം എവിടെ വരും? ഈ ഖദീജ ഫാത്തിമയുടെ ബാപ്പയിലേക്ക് ചേർന്നത് മാംസളമായ ആഗ്രഹം കൊണ്ടാണെന്നും ഇന്നത്തെ പെൺകുട്ടികൾക്കുണ്ടാകുന്ന അധമ വികാരങ്ങൾ കൊണ്ടാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ഇസ്ലാം പൊളിഞ്ഞില്ലേ? ഇതായിരുന്നു ആരുടെ ലക്ഷ്യം? ഓറിയന്റലിസ്റ്റ് ലക്ഷ്യം. ഓറിയന്റലിസ്റ്റുകളിൽ നിന്ന് കവികൾ പകർത്തി, കവികളിൽ നിന്ന് പ്രഭാഷകന്മാർ പകർത്തി. ഭയങ്കര ഭീമമായ തെറ്റാണ് ഈ വിഷയത്തിലൊക്കെ, ഭീമമായ തെറ്റ്, ഭീമമായ തെറ്റാണ് ഈ വിഷയത്തിൽ പറ്റിയിട്ടുള്ളത്, കേട്ടുള്ളത്. ഞാൻ ഹാഫിദ് ബിൻ കസീറിന്റെ അൽബിദായത്ത് വന്നിഹായ ഉദ്ധരിക്കാണ്. പ്രഗത്ഭ ചരിത്രകാരനാണ് ഹാഫിദ് ബിൻ കസീർ. ഞാൻ ഹാഫിദ് ബിൻ കസീറിന്റെ അൽബിദായത്ത് വന്നിഹായ മൂന്നാം വള്ളി ഉദ്ധരിക്കാണ്, കണ്ടോളൂ. ഞാൻ അറബി ഭാഷയിൽ ഇവിടെ തെറ്റ് സംഭവിച്ചിട്ടില്ല, അവിടെ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. മലയാളത്തിലേക്ക് പകർത്തിയെടുത്ത് വന്ന കവികളുടെയും കഥാപ്രസംഗക്കാരുടെയും ജനകീയ പ്രഭാഷകരുടെയും തെറ്റാണ് സമൂഹം തെറ്റായി ധരിക്കാനുള്ള അടിസ്ഥാന കാരണം. ഇനി കേട്ടോളൂ, അവിടെ പറയുന്ന എന്താണ്? പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാണ്. എവിടുന്ന്? ഇഖ്റാഉം കൊണ്ടുവരിക. മുഹമ്മദ് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട് അവിടെ, ഇഖ്റാ ബിസ്മി റബ്ബികല്ലദീ ഖലഖ എന്ന ആയത്തൊക്കെ കിട്ടി. ഖാല യാ മുഹമ്മദ് ലാ തഖഫ് ഇന്നക റസൂലുള്ളാഹ് ثم انصر واقبل على رسول الله كيف اصنع وكيف اقول لقومي ثم قام رسول الله وهو خائف فاتاه جبريل من امامه وهو في سعرته فراى رسول الله امرا عظيما ملا صدره فقال له جبريل لا تخف يا محمد جبريل رسول الله الى انبيائه ورسله ഫായിഖൻ ബികറാമത്തി ഇല്ലാഹി ഫഇന്നക റസൂലുള്ളാഹ്. ഇങ്ങനെ വന്നിട്ട് പലവട്ടം പറയുന്നുണ്ട് നിങ്ങൾ അന്നാൻ റസൂലാണ്, ഞാൻ ജിബിലിലാണെന്ന് ആര് വന്ന് പറയും? ജിബിലിൽ വന്ന് ഇങ്ങനെ പറയും റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തിരിച്ചു പോരും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫറജ റസൂലുള്ളാഹി, ഇങ്ങനെ അതിരാവിലെ തിരിച്ചു വരികയാണ്. എവിടുന്ന്? ഇറാഖിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ തിരിച്ചു വരികയാണ് ഹബീബായ നബി. ഫറജ റസൂലുള്ളാഹി ലാ യമുറു അലാ ഷജരിൻ വലാ ഹജരിൻ. ലാ യമുറു, നബി നടന്നു വരൂല. അലാ ഹജരിൻ വലാ ഷജരിൻ, ഒരു കല്ലിന്റെയോ മരത്തിന്റെ അരികിലൂടെ ഒക്കെ റസൂള വരികയാണെങ്കിൽ വരികയാണ്. എവിടുന്ന്? ഈറാഖുവേ എന്ന് വരുമ്പോഴെല്ലാം ഇല്ല സാജിദുൻ, അത് സുജൂദ് ചെയ്യും. ആർക്ക്? റസൂള്ളാക്ക്. പറയണത് ഇബ്നു തൈമിയ്യ ഷൻ ഹാഫിദ് ഇബ്നു കസീർ. ഈ വരുന്ന വരവിൽ തന്നെ സുജൂദ് ചെയ്യും ആര്? കല്ലുകളും മരങ്ങളും എല്ലാം അതിന്റെ ഭാഷയിലുള്ള ഒരു സുജൂദ്, അതായത് അതിൽ വിനയം കാണിക്കൽ, ഒരു ഒതുങ്ങൽ എന്നൊക്കെ അർത്ഥത്തിൽ മനസ്സിലായ പറഞ്ഞ് അങ്ങനെ. പിന്നെ ഈ കല്ലും മരം പറയും അസ്സലാമു അലൈക്കയാ റസൂലുള്ളാ. ഫലമന്തഹതിലാ ഫാത്തിമത്തിന് നഫ്സുഹു അറിഫ കറാമത്തല്ലാഹി ഫലമന്തഹതിലാ സൗജതിഹി ഖദീജ. എന്നിട്ട് എവിടെ വന്ന് കയറി? ഖദീജാന്റെ അടുത്ത് വന്ന് കയറി. അവസരത്തമാ ബി വജീഹി മിൻ തഗയ്യുരി ലൗനിഹി. ഖദീജ ബീവിന്റെ അടുത്ത് വന്നപ്പോൾ ഖദീജ ബീവി ബേജാറായി. ഖദീജ ബീവി കണ്ടു. എന്ത് ബേജാറായി? നല്ല കണ്ടു, അവസരത്ത് കണ്ടു. മാ ബി വജീഹി മിൻ തഗയ്യുരി ലൗനിഹി, നിറം മാറി. ഫഅബ്സഅ ഹാദാലിക ഫഖാമത ഇലൈഹി. അപ്പൊ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിരുന്നു.
ഫലമ്മ ദനത്തു മിൻഹു ജാലത തംസഹുൻ വജീഹി മുഖക്കൊന്ന് തുടച്ചുകൊടുത്തു ആരെ അത് പേടിച്ചു വന്ന റസൂലുള്ള ഖദീജ ബിൻ അടുത്ത് വന്നിരുന്നു അപ്പൊ റസൂലുള്ള ഖദീജ ബിബി എന്ത് ചെയ്ത് പറയേ ഖദീജ ബിബി നമ്മളെ പെണ്ണുങ്ങളാണെങ്കിൽ നെഞ്ഞത്തേട്ട് കരയും ഏത് പെണ്ണും കരയും ഇപ്പെണ്ണ് കരയൂല എന്തുകൊണ്ട് ഇപ്പെങ്ങനെ അറിയ ഇതെന്താ ആകാത്തെന്ന് വിചാരിച്ചിരിക്കാണ് കാത്തിരിക്കാണ് ഈ പെണ്ണ് അപ്പൊ ഈ പെണ്ണിനെ ഒരു പേടി ഉണ്ടാവില്ല എന്ത് ചെയ്ത് പറ മുഖം തുടച്ച് ഈ പറഞ്ഞ ഭാഷ ഞാൻ മറക്കരുത് അപ്പൊ ഭയങ്കര തെറ്റ് പറ്റിയെന്നുള്ള ഞാൻ അപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞങ്ങളോട് തുടക്കത്തിന്റെ വാക്കത്തിന്റെ ഈ പ്രഭാഷണത്തിന്റെ തുടക്കം പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വ്യക്തമായ നുബുവത്ത് വെളിവാകുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് എന്നാള് നബിയാണ് എന്നുറപ്പുള്ള ആളാണ് ആര് ഖദീജ ചരിത്രം ഞാൻ ഉദ്ധരിക്കാണ് മലയാളത്തെ തെറ്റുവച്ചിട്ടുണ്ട് ചരിത്രം ഞാൻ ഉദ്ധരിക്കാണ് കണ്ടോ ഇത് മലയാളത്തിലെ ധാരണ മാറ്റണം ഖദീജ ബിവിയെ ഭാവി ഒരു കേവലമായ സ്ത്രീണാഗ്രഹത്തിന്റെ കേവലമായ ഒരു ഒരു എന്താ പറയുക ഒരു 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 ഭർത്തൃ നൈരാശ്യത്തിന്റെ പേരിൽ വന്ന ഒരു ചെറുപ്പക്കാരനോടുള്ള കാമാർത്ഥതയുടെ ഉമ്മയാണ് ഖദീജ എന്ന് വന്നു പോയാൽ ഒന്ന് അത് ഭീകരമായ നൊണയ അങ്ങനെ വരാൻ പാടില്ല അത് നൊണയാണെങ്കിൽ നമുക്ക് വിട്ടുകൊടുക്കാം അത് നേരാണെങ്കിൽ നമുക്ക് വിട്ടുകൊടുക്കാം ഭീകരമായ നൊണയാണ് അങ്ങനെ എന്ത് ചെയ്ത് വജാലത്തം സഹാൻ വജിഹിഹി മുഖത്തു നിന്ന് എന്ത് ചെയ്ത് തുടച്ചൊക്കെ കൊടുത്ത് ലാലക്കലി ബാലമാക്കുണ്ട തറാപത്ത് ഫകാലത്ത് ഖദീജ ارايت الذي كنت ارى في المنام والصوت الذي كنت اسمع في اليقظه خديجه خديجه ചോദിക്കാണ് എന്തേ വല്ലോം കണ്ടോ എന്താ സ്വപ്നത്തിൽ വല്ലോം വന്നോ എന്തേ വന്നത് ഇടക്കിടക്ക് സ്വപ്നം കണ്ടത് ആരോട് പറയും ഈ ദിവസങ്ങളോളം അവിടെ പോയി താമസിക്കും ആ ദിവസങ്ങളിലൊക്കെ റസൂല എന്ത് ചെയ്യും സ്വപ്നം കാണും സ്വപ്നം വന്നാൽ നേരെ ആരോട് വന്ന് കണ്ടു പറഞ്ഞു ഖദീജ അങ്ങനെ സംഭവം കണ്ടിട്ടുണ്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ആരോട് പറയും ഖദീജ അത് അങ്ങനെ തന്നെ നാട്ടിൽ നടന്നിട്ടുണ്ടാവും അത് അങ്ങനെ തന്നെ പിറ്റേന്ന് ഖദീജ പറഞ്ഞു കൊടുക്കും നിങ്ങൾ ഇന്നോടാ പറഞ്ഞ സംഭവം നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നിട്ടുണ്ട് എന്ന് അവിടെ പോയി പറഞ്ഞു കൊടുക്കും ഖദീജയെ ഭക്ഷണം കൊണ്ടുവരും രാവിലെയും വൈകുന്നേരം ഭക്ഷണം കൊണ്ടുവരും ഈ ഭക്ഷണത്തിന്റെ സമയത്ത് തലേന്നും കണ്ട മറ്റുമായ സ്വപ്നങ്ങൾ ആരോട് പറയും ഖദീജയോട് പറയും ഖദീജ ബീവി പിന്നെ നാട്ടിൽ ഇറങ്ങി വരും എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ എന്റെ അന്ന് ഖദീജ ബീവിക്ക് 55 വയസ്സാ എന്തിനാണ് ഈ പെണ്ണ് ഇങ്ങനെ ഇവിടെ ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനെ പറഞ്ഞൂടെ ഇന്നെന്തിനാ നിങ്ങൾ ഇവിടെ ഇരിക്കണ് പോലെ വന്നിരുന്നു ഇവിടെ ഈ പെണ്ണിന്റെ ഒരു കാര്യം അറിയ ഒറ്റപ്പെട്ട സ്ഥലത്ത് വെച്ച് ഏകനായിട്ട് മാത്രമേ നബിമാർക്ക് അനുഭവത്തിട്ടിട്ടുള്ളൂ ഈ ആൾ ആരാകാൻ പോവുകയാണ് നബിയാവാണ് അപ്പൊ പൊരലിരുത്തി നടക്കൂല ദൂതന്മാരിൽ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ നല്ലോണം മനസ്സിലാക്കിയ ആളാണ് ആര് ഖദീജ ക്രിസ്ത്യാനികളിൽ നിന്നും ഈ രണ്ട് പ്രവാചകന്മാർക്കും ഹലാഖില കിട്ടിയത് ഏകാന്തതയിൽ മരുഭൂമിയുടെ നടുവിൽ നുഭൂത്ത് കിട്ടിയതാണ് ആർക്കും ആർക്കും പറയാ ആർക്കും ആർക്കും മൂസാനബിക്കും ഈസാനബിക്കും ഈ വിവരം നേരത്തെ ഉള്ള ആളാണ് ആര് ഖദീജ അതുകൊണ്ടാണ് അല്ലെങ്കിൽ 55 വയസ്സായ ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് 9 കിലോമീറ്റർ നടക്കണം എന്നിട്ട് കേറണം ഇന്ന് ആരോഗ്യവാന്മാരായ നമ്മക്ക് ബുദ്ധിമുട്ടാണ് എവിടെ കയറാന് എന്നിട്ട് ആ തീണില്ല ഞങ്ങൾക്കൊരു മുറി ഒരുക്കി തരാ നിങ്ങൾ ഇവിടെ ഇരിക്കണം അവിടെ ഇരുന്നോളൂ നമ്മളെ പെണ്ണുങ്ങൾ അങ്ങ് എന്ത് പറയും പറയേ നമ്മളെ പെണ്ണുങ്ങൾ എന്താ പറയാ നിങ്ങൾ ഒറ്റയ്ക്ക് ഈ ഭാഗത്ത് എടുക്കണോ മുറി ഞാൻ അവർക്ക് വരുന്നേനല്ല ഞാൻ നിങ്ങൾ പോരയിലുണ്ടല്ലോ മാറ്റിയല്ല കള്ളന്മാരും വരുമ്പോഴെങ്കിലും നിങ്ങൾ കണ്ട് ഒരു ഉപകാരമല്ലെങ്കിലും നിങ്ങൾ പോരയിലുണ്ടല്ലോ അങ്ങനെയല്ലേ പറയാ ദുനിയാവിലെ ഏറ്റവും വലിയ കള്ളന്മാരെ നാടാണെന്ന് മക്ക മക്കാര് വരുമാനം തന്നെ കൊള്ളയാണ് മക്കാരുടെ വരുമാനം കൊള്ളയാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് മുത്തി നബി വരുമ്പോൾ മക്കാരുടെ പ്രധാന വരുമാനം കൊള്ളയായിരുന്നു വലാദിയാത്തി ലുബ്ഹൻ ഫൽമൂരിയാത്തി ഖദ്ഹൻ ഫൽമുഗീറാത്തി സുബ്ഹ പ്രഭാത നേരങ്ങളിൽ കുതിരയെ ഓടിച്ചു പോയി കവർ ചെയ്യും മക്കാര് അപ്പൊ അവിടെ ഒരു മനുഷ്യൻ പൊരയില് മുറിയിൽ ഒറ്റയ്ക്ക് ഇരുന്നോളൊന്ന് പറയാലോ അതുപോലെ ഒരു വട്ടം ആര് പറഞ്ഞിട്ടില്ല കരുതിയാറുണ്ടില്ല റളിയല്ലാഹു അന്നാ എന്തുകൊണ്ട് താൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം ഇയാളിൽ വരണം ഇത് വരാൻ അടുത്തിട്ടുണ്ട് അതിന് ഇവിടെ തന്നെ ഇരിക്കണം ചില രാത്രിയുടെ അല്പഭാഗം റസൂലിനെ കൂടെ കഴിയും എന്നിട്ട് ഇറങ്ങിപ്പോവും ഇരുട്ടിലെ റസൂലിനെ
പാതിരാത്രി വരെ റസൂലിന്റെ കൂടെ കഴിയും, എന്നിട്ട് ഇറങ്ങിപ്പോവും. ഖദീജ ബീവി ഇരുട്ടിൽ തിരിച്ചു പോവും, എങ്ങോട്ട്? വീട്ടിലേക്ക്. ഇരുട്ട് തിരിച്ചു പോവും. അപ്പൊ റസൂലിനെ തിരിച്ച് ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കണ്ടപ്പോ ചോദിക്കാണ്, എന്ത് എന്ത് നിങ്ങൾക്ക് ഉണ്ടായത്, അതൊന്ന് പറയേ, എന്തെല്ലാം കണ്ടോ? അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും ഖദീജ ബീവിക്ക് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഞാൻ ഇന്നെ ഇന്ന എന്നെ ഓതിട്ടു ഇന്ന വാക്ക് ഫസഅഅതു, എനിക്ക് പേടിയായി. സുമാര പോയിട്ട് പിന്നെയും വന്നു ഇലയ്യ, ഫഅഖ്ബർനി അന്നി നബി, ഞാൻ നബി എങ്ങനെ പറഞ്ഞു. ഫഅഖ്ബൽതു അലാ ശജരിൻ വഹിജാറത്തിൻ, ഞാൻ കല്ല് മരങ്ങളുടെ മേലൊക്കെ വന്നപ്പോഴെല്ലാം ഫഖുൽന അസ്സലാമു അലൈക യാ റസൂലുള്ളാ എന്ന് എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഫഖാലത്ത് ഖദീജു, ഫഖാലത്ത് ഖദീജത്തു, ഇനി കേട്ടോ, ഇനി പറഞ്ഞ വാക്കാണ് വായിക്കേണ്ടത്. ഫഖാലത്ത് ഖദീജത്തു, ഇത് പറഞ്ഞ നബി പറഞ്ഞപ്പോ ഖദീജ ബീവി പറയാണ്, അബിഷിർ, സന്തോഷഭരിതനായിക്കോളൂ. ഒരു വാക്കിൽ നബി പറയുന്നുണ്ട് എന്ത്, ഇന്നി ഹശീത്തു അനക്കുന കാഹിനൻ, ഇന്നി അബ്ഗലു നാസി ഇലയ്യ അൽ കുഹാനു, എനിക്ക് ഏറ്റവും ദേശം ഈ ജ്യോത്സ്യന്മാരോണ്, ഇപ്പോൾ ഞാൻ തന്നെ ജ്യോത്സ്യനാകുമോ എന്ന് എനിക്ക് പേടിയ. കാരണം ഞാൻ ഇരുട്ടിൽ പലതും കേൾക്കുക, പലതും കാണുക, എനിക്കൊന്നും, ഞാൻ നബിയാണെന്ന് പറയാ, ഞാൻ ജിബിലിയാണെന്ന് പറയാ, ഞാൻ ഇപ്പോൾ പേടിയിലാണ്. ഇപ്പോൾ ഇന്നി ഹശീത്തു അനക്കുന കാഹിനൻ, ഞാൻ തന്നെ ഒരു ജ്യോത്സ്യനായി മാറുമോ എന്ന പേടിയിലാണ് ഞാൻ. അപ്പോൾ ഖദീജ ബീവി പറയാ, അബിഷിർ, സന്തോഷഭരിതനായിക്കോളൂ, എനിക്ക് നേരത്തെ അറിയാം, അല്ലാതെ നിങ്ങളെ കൊണ്ട് ചെയ്യൂല. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്നക്ക നബിയു ഹാദിഹിൽ ഉമ്മ, നിങ്ങളാണ് ഈ സമുദായത്തിലെ പ്രവാചകൻ. ഇത് വന്ന് പറഞ്ഞുവിടുമ്പോ ആര് പറയാ? ഖദീജ ബീവി. ഖദീജ ബീവി മാറത്തിതാ, എന്റെ പുതിയ പെണ്ണ് ആരോ പേടിപ്പിച്ചോ, വണ്ടി വരുമോ, പാഞ്ഞു വരുമോ എന്ന് പറഞ്ഞാല്, ഒരു വലിയ സൊസൈറ്റിന്റെ നടുവിലല്ലേ ജീവിക്കണേ, മനസ്സിലായില്ല? അവരെ മക്ക അങ്ങാടിന്റെ നടുവിലാണല്ലോ അവരെ വീട്, എടവും വലൊക്കെ വീടുകളല്ലേ, ആയിരക്കണക്ക്. ഈ ആള് മക്കയിൽ ആരുമാണ്? സർവാംഗീകൃതനല്ലേ കുട്ടി? ഈ സർവാംഗീകൃതനായ ഏത് വിഷയത്തിനും, ഏത് വിഷയത്തിനും ചില ചില പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതിൽ പറയും, തെളിയിക്കും ഇൻഷാല്ലാ. ആ പ്രശ്നങ്ങളിലെല്ലാം ഒരു യുവതുർക്കിയായി കാര്യങ്ങളിൽ ഇടപെട്ട് നെല്ലും പതിനും തീർത്ത ആളാണ് ആര്? അത് ഏത് മാത്രമൊന്നല്ല, ആജർലസ്സൊന്നല്ല ട്ടാ, അതൊക്കെ ഒരു വിഷയം തന്നെ ഉള്ളൂ. ഭയങ്കര പ്രശ്നങ്ങൾ മക്കയിൽ ഉണ്ടായാൽ ആര് അതിൽ ആരിടപെടും? റസൂൽ ഇടപെടും. അപ്പൊ എല്ലാ കക്ഷിക്കും ഇഷ്ടപ്പെട്ട ആളാണ് ആര്? ഖദീജ. അല്ല, ആര്? റസൂലുള്ളാ. കണ്ണിലുണ്ണിയ, ഈ കണ്ണിലുണ്ണിയായ ആളായ ഈ ഭർത്താവിനെ ഒരാൾ പേടിപ്പിച്ചെന്ന് ഭർത്താവ് വന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ വിളിച്ചു പറയാലോ, വെളുപ്പം കാലമാണ്, വരിയോ ഓടി വരിയോ, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഒന്ന് അന്വേഷിച്ചു നോക്കി. ഖദീജ ബീവിക്ക് തന്നെ വൃത്യന്മാർ ഇഷ്ടം പോലെയാ. ഖദീജ ബീവിക്ക് തന്നെ എന്തുണ്ട്, മക്ക കണ്ട ഏറ്റവും വലിയ മുതലാൾച്ചിയാണ് ആര്? ഖദീജ റളിയല്ലാഹു അൻഹാ. അന്ന് രാത്രി നബിയെ കാണാത്തോണ്ട് പല സ്ഥലത്തും അന്വേഷിച്ച് ഭൃത്യന്മാരെ അയച്ചിട്ട് ഭൃത്യന്മാർ കാണാതെ മടങ്ങിയിരുന്നുണ്ട്. എന്നിട്ട് നബിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിച്ചോണ്ട് പല സ്ഥലത്തും, അബുൽ ഖാസിമെ, ഞങ്ങൾ അന്വേഷിച്ചോണ്ട് പല സ്ഥലത്തേക്ക് ആളെ വിട്ടിരുന്നു, പക്ഷേ അവർ കാണാതെ തിരിച്ചു വരിക ചെയ്തത്. റസൂലുള്ള ഗുഹയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മലഞ്ചെരിവിൽ വന്നു, ഗുഹയിലും ജിബിരിയിൽ, പുറത്തുവന്നാലും ജിബിരിയിൽ, ജിബിരിയിൽ ഇങ്ങനെ ഇരിക്ക, അതായത് രണ്ട് മലകൾക്കിടയിൽ ജിബിരി അലിസ്ലാം ഇങ്ങനെ നിറയ, രണ്ട് മല ഇങ്ങനെ ഇരിക്കാം, അതായത് തെർബ്യന്റെ ഇരുത്തം, തെർബോയിന്റെ ഇരുത്തം, അതായത് നമ്മൾ ചന്ദനപ്പടിയിട്ട് ഇരിക്കാന്ന് പറയില്ലേ, ശൂന്യതയിൽ ഇങ്ങനെ ഇരിക്കാം, രണ്ട് മലകൾക്കിടയിൽ ഒരാളിങ്ങോട്ട് നിറയ്യ, എന്നിട്ട് ഇങ്ങനെ ഇഖ്റ ഓതി തരിക, അതിനിടയിൽ ഒരു കുട്ടിയായി നിൽക്കാര്, നമുക്ക് പറഞ്ഞ മനസ്സിലായി, ദൈ നൃത്തം ഇങ്ങനെ നിൽക്ക, അതിനിടയിൽ ഗുഹയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ഗുഹയില് വൃത്യന്മാരെ അന്വേഷിച്ചു വന്നു, നബിയെ കണ്ടില്ല, ഖദീജ രാത്രി ഉറങ്ങിയിട്ടില്ല, കാരണം എവിടെ പോയി എന്നറിയൂല, പിന്നെ പേടിച്ചു വരികയാണ്. അപ്പൊ പേടിക്കാൻ എമ്പാടും ചാൻസ് ഉണ്ട്, കാരണം വൃത്യന്മാരെ വരെ അയച്ചിട്ട് ഈ ആളെ കണ്ടിട്ടില്ല ഭർത്താവിനെ, പിന്നെ ഭർത്താവ് പറയണെന്താ, എന്നെ ആരോ പേടിപ്പിച്ചു, ഞാൻ ഭയങ്കര രൂപത്തെ കണ്ടു എന്നാ പറയണത്. അപ്പോളോ ഖദീജ ബീവി മുഖം തുടിച്ചു കൊടുത്താണ് പറയാ, അബിഷിർ, അബിഷിർ, സന്തോഷഭരിതനാക്. ഇത് ഞാൻ പ്രതീക്ഷിക്കുന്ന ആൾ തന്നെയാണ്, സന്തോഷഭരിതനാക്. വല്ലാഹി ലഖദ് കുന്തു അഅലമു, എനിക്ക് അറിയാമായിരുന്നു, അന്നല്ലാഹ ലൻ യഫഅല ബിക ഇല്ലാ ഖൈറ, അല്ലാഹു ഖൈറ അല്ലാതെ നിങ്ങളെ കൊണ്ടൊന്നും
പ്രവർത്തിക്കൂല. വാഷദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്നക്ക നബിയു ഹാദിഹിൽ ഉമ്മ, നിങ്ങൾ ഈ സമുദായത്തിന്റെ നബിയാണ്. അല്ലദീ തൻതളിറുഹുൽ യഹൂദു, ഏത് നബി? തൻതളിറുഹുൽ യഹൂദു, അല്ലദീ ഏത് നബി? തൻതളിറുഹുൽ യഹൂദു, ആ നബിയെ കാത്തിരിക്കാണ് ആര്? യഹൂദികള്. വഅഖ്ബറനി ബിഹി നാസിഹു ഗുലാമി വബുഹൈറ റാഹിബി, ഇത് പല പുരോഹിതന്മാരും എന്നോടും എന്റെ വേലക്കാരോടും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ നിങ്ങൾ നബിയാകുമെന്ന് പലരും എന്നോടും പറഞ്ഞിട്ടുണ്ട്, പുരോഹിതന്മാരോടും പറഞ്ഞിട്ടുണ്ട് എന്ന്. കേട്ടോ കേട്ടോ കേട്ടോ, കണ്ണിന്റെ ഇമ വെട്ടരുത്, കണ്ണിന്റെ ഇമ വെട്ടരുത്. അമറനി, എന്നോട് പുരോഹിതൻ പറഞ്ഞിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ കല്യാണം കഴിക്കാൻ മുന്തു അക്സറമിന് 20 സന, 20 കൊല്ലം മുമ്പ് വേണം. എന്നാ വിചാരിച്ച്? ഇത് 40-ാമത്തെ വയസ്സിലാ കല്ല് കിട്ടണെന്നാ ഈ എന്നാ പറയണത്? 40-ാമത്തെ 20 കൊല്ലം മുമ്പ് പുരോഹിതന്മാരെന്നോട് പറഞ്ഞിട്ട് നിങ്ങളെ കിട്ടാന്. അപ്പൊ നബിയുടെ എത്ര വയസ്സിൽ? പിന്നെ ഇവര് തമ്മിൽ എന്ത് എന്ത് മരഞ്ചുറ്റി കളിയാ? എന്ത് പ്രേമ? എത്ര വലിയ ശുദ്ധമായൊരു വസ്തുതയാണത്! ഈ വസ്തുത ലോകത്തിന് അറിയിക്കുന്നതിന് പകരം ഇവർ തമ്മിലുള്ള കേവല കാമാനുരാഗാണോ വിഷയം? അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. ഭയങ്കര തെറ്റാണ് ഖദീജ ബീവിയോട് ചെയ്തിട്ടുള്ളത്. മലയാള ചരിത്രം, പ്രഭാഷകന്മാർ, ഇന്നത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും ധരിച്ചു വെച്ചിട്ടുണ്ട് എന്ത്? നമ്മൾ പ്രേമിച്ചാലും നമ്മൾ പ്രേമിച്ചാലും ഒരു ന്യായീകരണം ഉണ്ട്. പ്രേമിക്കൽ ശരിയോ തെറ്റോ കുറ്റോ എന്നല്ല ഇവിടുത്തെ ചർച്ച. ഒരു പെണ്ണിനൊരാളോട് പുരുഷനോട് സ്നേഹം ഉണ്ടാകാൻ പറ്റുമോ പറ്റൂല, ഇതൊന്നല്ല ഇവിടുത്തെ ചർച്ച. അതൊക്കെ അതിന്റെ പരിധിയിലും കാര്യം അതിന്റെ ഫിഖ് അവിടെ പറയണം. ഇവിടെ വിഷയം എന്താണെന്നറിയോ? ഇന്നിപ്പോ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് വരെ ഒരു ബോയ് ഫ്രണ്ട് ഇല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. അതിന് ന്യായീകരണം പറയാം. ഖദീജ ബീവി, അവിടുന്ന് ഫ്ലാഷ് മോബിലേക്ക് എളുപ്പ, മാളിക മുകളിൽ അവിടെ കയറിയ താഴ്ത്തക്ക് ഇവിടെ ഇറങ്ങാലോ. അവിടുന്ന് ഇപ്പോ അങ്ങാടികളിൽ മുഴുവനും ആൺകുട്ടിയുടെ നടുവിലിട്ടിട്ട് പെൺകുട്ടികളെ നൃത്തം ചവിട്ടണ നമ്മളെ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും പെൺകുട്ടികളിൽ ഇന്നത്തെ ഇന്ന് വളർന്ന് വികസിച്ച ഒരു സംഗതിയാണല്ലോ എന്ത്? ഫ്ലാഷ് മോബ് അല്ലേ? പറ. ഈ മാളിക മുകളിൽ നിന്ന് നേരണ്ട ഇറങ്ങി അവിടെ എത്തും ചെയ്യും, ഫ്ലാഷ് മോബിലെത്തും. അപ്പൊ ഇന്നത്തെ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും പെൺകുട്ടികൾക്ക് ഈ പരിധി വിട്ട കളികൾക്ക് വരെ ഈ വികലമായ അബദ്ധം, ഭീകരമായ അബദ്ധം, കളവ്, തെറ്റ്, നുണ, ഇതാരെ പറ്റിയെങ്കിലും അല്ല പറയണത്, ഇതാരെ പറ്റിയാണ്? ഉമ്മുൽ മുഅ്മിനീൻ അൽ കുബറ. ഉമ്മുൽ മുഅ്മിനീൻ അല്ല, ഉമ്മുൽ മുഅ്മിനീൻ അൽ കുബറ. ഈ ബന്ധം നബിക്ക് അവരോടും, അല്ലെങ്കിൽ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വലിയ സ്ഥാനം നബി ആർക്കവിടുത്തെ? ആർക്കവിടുത്തെ? ഖദീജക്ക് അല്ലേ? കുട്ടി, വികാര പൂർത്തീകരണം എന്ന നിലക്ക്, പെണ്ണിൽ നിന്ന് ലഭിക്കുന്ന, പുരുഷന് ലഭിക്കുന്ന സുഖങ്ങൾ എന്ന നിലക്കാണെങ്കിൽ അഫ്ളലായി പരിഗണിക്കേണ്ടത് ആരെയാണ്? ആയിഷയല്ലേ? അതല്ലേ സുന്ദരി കുട്ടി? ഞാനാണ് നബിയെ, നിങ്ങളെ ഭാര്യമാരെ കൂട്ടത്തിൽ ഏറ്റവും മഹദീൻ ഒരിക്കൽ, മഹദീൻ ഒരിക്കൽ ആര് പറഞ്ഞു? ആയിഷ പറഞ്ഞപ്പോൾ തഗയ്യറ വജ്ഹുൽ മുസ്തഫ വഹ്മറ വജ്ഹുൽ മുസ്തഫ, കോലൻ മാറിയിട്ട് ചുമന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, എന്നിട്ട് എല്ലും തൊലിയായ ഈ തള്ളൊക്കെ കൊടുത്തത് എന്തുകൊണ്ട്? ഈ തള്ളനെ കിട്ടിയത് ഇന്നാണ്, തള്ള അങ്ങോട്ട് കിട്ടിയതും ഇന്നാണ്. ഇത് സത്യമാണ്, ഇത് തന്നെയാണ് ഇംഗ്ലീഷ് ചരിത്രകാരൻ മാർട്ടിൻ ലിങ്സിന്റെ അഭിപ്രായം. അങ്ങനെ തന്നെയാണ്. ഇത് മാർട്ടിൻ ലിങ്സിന്റെ മുഹമ്മദ് എന്ന പുസ്തകമാണ്. എന്നെ പുടപ്പിട്ട് മൂടുക, എന്നെ പുടപ്പിട്ട് മൂടുക എന്ന് കിതച്ചുകൊണ്ട് ഖദീജയോട് ആവശ്യപ്പെടുകയും തന്റെ കിടപ്പുറ മുറിയിൽ വിറച്ചിരിക്കുകയും ചെയ്തു. ആര്? റസൂലുള്ള. മാർട്ടിൻ ലിങ്സിന്റെ മുഹമ്മദ് എന്ന പുസ്തകം. പേടിച്ചു പോയെങ്കിലും ഒന്നും ചോദിക്കാൻ ധൈര്യം വരാതെ ഖദീജ വേഗം തന്നെ പുതപ്പ് കൊണ്ടുവന്ന് പ്രവാചകനെ മൂടി. തന്റെ പരിഭ്രാന്തി ഇത്തിരി ശമിച്ചപ്പോൾ അദ്ദേഹം വ്യത്യസ്തമായ അനുഭവങ്ങളെല്ലാം ഖദീജയോട് പറഞ്ഞു. കാര്യങ്ങൾ കേട്ട പാടെ ഖദീജ വിവരങ്ങൾ ധരിപ്പിക്കാൻ തന്റെ ബന്ധുവായ വറക്കയുടെ അടുത്തേക്ക് പോയി. വറക്ക അക്കാലത്ത് വൃദ്ധനും അന്ധനുമായിരുന്നു. വിശേഷങ്ങൾ കേട്ട പാടെ വറക്ക പറഞ്ഞു, പരിശുദ്ധം പരിശുദ്ധം,
വറക്കയുടെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം. മുഹമ്മദിലേക്ക് വന്നത് വെളിപ്പാടിന്റെ മാലാഖ തന്നെ. മോശയിലേക്ക് വന്ന അതേ മാലാഖ. നിശ്ചയം മുഹമ്മദ് ഈ ജനതയുടെ പ്രവാചകനാകുന്നു. അഭിവാദ്യം അർപ്പിച്ചുകൊള്ളുക. ഈ വർത്തമാനം നേരത്തെ തന്നെ എവിടെയും പറയുന്നുണ്ട്, എവിടെ പറയുന്നുണ്ട്, ഇതേ വർത്തമാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ കല്യാണം കഴിക്കാൻ വേണ്ടി നുഫൈസയെ പറഞ്ഞേക്കാണ്, എനിക്ക് നിങ്ങളെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞേച്ചു. ആര്? ഖദീജ. ഇതൊക്കെ നമ്മൾ കാണുമ്പോഴത്തേന് നമ്മക്ക് തോന്നുകയാണ് എന്ത് പ്രേമം മൂത്തു ആർക്ക്? ഖദീജക്ക് ആരോട്? നബിയോട്. കേട്ടോ, ഞാൻ അതിന്റെ ചരിത്രം പറഞ്ഞു. മാർട്ടിൻ ലിങ്സ് പറയാം, മാർട്ടിൻ ലിങ്സ് പറയാം. നോക്കി നിങ്ങൾ, ഖദീജ തന്റെ അടുത്ത സുഹൃത്തുക്കൾ ഒരാളായ നുഫൈസയോട് തന്റെ മാനസികാവസ്ഥ പങ്കുവച്ചു. കാര്യങ്ങൾ ഗ്രഹിച്ച നുഫൈസയാകട്ടെ ഖദീജക്ക് വേണ്ടി മുഹമ്മദിനെ കാണാനും സാധ്യമാവുമെങ്കിൽ അവർക്കിടയിൽ വിവാഹത്തിന് ഏർപ്പാടാക്കാനും ശ്രമിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. മൈസറ ഖദീജയോട് യാത്രക്കിടയിൽ ഉണ്ടായ മാലാഖയുടെ ദർശനത്തെക്കുറിച്ചും സന്യാസിന് പ്രവചനങ്ങളെക്കുറിച്ചും വാചാലമായി സംസാരിച്ചിരുന്നു. മനസ്സിലായില്ല. ഷാമിലേക്ക് പോയപ്പോൾ കൂടെ ആരുണ്ട്? മൈസറുണ്ട്. ആരുടെ ഭൃത്യൻ? ഖദീജ ബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പേഴ്സണൽ സ്റ്റാഫിലെ വലിയ ആളാണ് ആര്? മൈസറ. ഈ ബാലൻ അതിൽ പലം കാണുന്ന പുരോഹിതൻ നബിയോട് നിങ്ങൾ നബിയാണെന്ന് സംസാരിക്കുന്നതും മേഘം ഷാമിലേക്കുള്ള യാത്ര തലട്ട് കൊടുക്കണോക്കെ ആര് കണ്ടിട്ടുണ്ട്? ആ മൈസർ. നോക്കി, മാർട്ടിൻ ലിങ്സ് പോലും എവിടെയാണ് പിടിച്ചത്? ആ സത്യത്തിന് മാർട്ടിൻ ലിങ്സ് പറഞ്ഞപ്പോ ഞാൻ ഈ പറഞ്ഞത്. എന്നിട്ട് അവർക്ക് മൈസറ ഖദീജയോട് യാത്രക്കലയിൽ ഉണ്ടായ മാലാഖയുടെ ദർശനത്തെക്കുറിച്ചും സന്യാസിയുടെ പ്രവചനങ്ങളെക്കുറിച്ചും വാചാലമായി സംസാരിച്ചിരുന്നു. അത് കേട്ടപ്പോൾ അവർ തന്റെ ബന്ധുവായ വറക്കയുടെ അടുത്തു പോയി. ആ എന്ന്? 15 കൊല്ലം മുമ്പ്. ഇപ്പോൾ മാത്രല്ല, എന്ന്? മൈസറ മേഘം റസൂലുള്ളാഹിക്ക് തലയിലിട്ട് കൊടുക്കുന്നതും പുരോഹിതൻ നബിയോട് നിങ്ങൾ നബിയാണെന്ന് സംസാരിക്കുന്നതെല്ലാം മൈസറ കണ്ടിട്ടുണ്ട്. വന്ന് കണ്ടില്ലേ? കണ്ടത് വന്ന് ആരോട് പറഞ്ഞ്? ഖദീജ. ഖദീജ ബേഗം ആരോട് പോയി പറഞ്ഞു? വറക്കയോട് പറഞ്ഞു. അപ്പൻ നബിക്ക് 25 വയസ്സാ. നിബോത്ത് കിട്ടുന്നതിന്റെ ഈ വിഷയം ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നതാണ്. ആരും തമ്മിൽ? ഖദീജബി വറക്കയും. ഖദീജബി തിൽമീനത്താണ്. ആരുടെ? വറക്കയുടെ. വറക്കയുടെ പെങ്ങളല്ലേ, വേദം പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ ഇവിടെ നബി വരാനായി ഈ കാര്യങ്ങൾ. അപ്പൊ വേഗം അന്ന് നബി കിട്ടിയിട്ടില്ല. മനസ്സിലായില്ല. മൈസറ ഇത് കാണുന്ന സമയത്തും മൈസറ ഇത് വിശദീകരിക്കുന്ന സമയത്തും ഖദീജ ബീവി റസൂലുള്ളാഹി തമ്മിലുള്ള വിവാഹം ആലോചന ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് വന്നപ്പോഴാണ് ആലോചന മൂത്തത്. പിന്നെ നുഫൈസയോട് പറഞ്ഞു. മാർട്ടിൻ ലിങ്സ് വരെ പറയാണ് എന്ത്? ഇതിന് വിവാഹത്തിന് വേണ്ടി നുഫൈസയെ പറഞ്ഞേക്കാനുള്ള കാരണം മൈസറ വന്ന് വിശദീകരിച്ചു കൊടുത്തതാണ്. എന്ത്? മേഘം തണലിട്ടതും പറേ നബിയാണ് എന്നൊരു പുരോഹിതൻ യാത്രക്കിടയിൽ പറഞ്ഞതുമെല്ലാം മൈസറ വിശദീകരിച്ചു കൊടുക്കുന്നു. അത് കേട്ടപ്പോൾ അവർ തന്റെ ബന്ധുവായ വറക്കയുടെ അടുക്കൽ പോയി പ്രസ്തുത കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആര്? വറക്ക. നബിക്ക് എത്ര വയസ്സ്? 25. കല്യാണം നടന്നിട്ടില്ല, കെട്ടന്വേഷണം ഉണ്ടായിട്ടില്ല. പിന്നെയാണ് നുഫൈസയെ പറഞ്ഞേക്കണേ. അതിന്റെ മുമ്പ് വറക്ക പറയാ, ഖദീജ നീ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിൽ മുഹമ്മദ് നമ്മുടെ ജനതയുടെ പ്രവാചകനാണ്. മാർട്ടിൻ ലിങ്സ് പറയാ, നമ്മൾ പറയാ, നമ്മൾ മാളിക മുകളിൽ കേറുന്നത് ചുരുക്കാനൊരു കിട്ടിയതാണ്. എത്ര വലിയ ഭീമമായ അബദ്ധമാണ് ചരിത്രത്തിൽ വന്നത്! ഭീമമായ അബദ്ധം. ഒരു കാരണവശാ ഖദീജ ബീവിയോട് നീതി കാണിച്ചിട്ടില്ല ചരിത്രകാരന്മാർ, എന്നെ പോലത്തെ പ്രഭാഷകന്മാർ. പണ്ഡിതന്മാരറിയും, പക്ഷെ പണ്ഡിതന്മാരെ വിജ്ഞാനം ജനകീയമാക്കുന്നവരാരാ? പ്രഭാഷകൻ. പക്ഷെ പ്രഭാഷകൻ വേച്ചു. പ്രഭാഷകൻ കവിതകളിൽ നിന്ന് പകർത്തി, കവികൾ നേരെ ഇവിടുന്ന് പകർത്തി, ഓറിയന്റലിസ്റ്റിൽ പകർത്തി. അമറനീ, പുരോഹിതൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ആ നർത്തസോക്ക, ഈ പുരോഹിതൻ ചിലപ്പോൾ ആരും ആവാ, വറക്കനാവാ, വേറെ ആളുകളുടെ അവരവർക്കൊക്കെ ഈ റൂഹിയായ ബന്ധമുണ്ട് ആർക്ക്? ഖദീജക്ക്. അമറനീ, വേറൊരു പുരോഹിതനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേറൊരു പുരോഹിതനെ കബാലയത്തിന്റെ അടുത്ത് വെച്ച് പ്രസംഗം നടത്തിയ ഒരു പുരോഹിതനെ ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ട്? ആ പുരോഹിതൻ പറഞ്ഞതെന്താ? കിട്ടിക്കോന്നാണ്. വറക്കൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? എന്ത്? പുതിയാപ്പിളാക്കിക്കോ, നാളെ രക്ഷപ്പെടാവുന്ന ആളാണ് വരാൻ പോണത് എന്ന് മാത്രമല്ല, ആ സംഭവത്തിൽ വറക്ക പറയുന്നുണ്ട്. ഞാൻ പിന്നെ കാണിക്കാം. വറക്ക പറയുന്നുണ്ട്, ഇതുവരെ വന്ന മൂസ ഈസ പോലെയല്ല ഈ പ്രവാചകൻ വരിക. ഈ പ്രവാചകൻ സകലമാന ജനങ്ങൾക്കും പ്രവാചകനായിരിക്കും. പിന്നെ കുട്ടിക്കാലം മുതലേ ഖദീജ ഒരു സ്വപ്നം കാണുന്നുണ്ട്. എന്താ സ്വപ്നം?
സൂര്യൻ ഉദിച്ചു എന്നിട്ട് ഖദീജ മക്കായുടെ മുകളിൽ വന്നിട്ട് നേരെ ഖദീജയുടെ മടിത്തട്ടിലേക്ക് ഇറങ്ങി. അതിനും വറക്കം കൊടുത്ത വ്യാഖ്യാനം, പ്രവാചകൻ വരാനായി, പ്രവാചകൻ നിന്റെ ശരീരവുമായി നിന്നുമായി വളരെ ബന്ധമുണ്ട്, എന്റെ ആളായിരിക്കും. നിങ്ങൾ മാർട്ടിൻ ലിങ്സ് എങ്കിലും പറഞ്ഞു നമ്മളെ ഒരു നീതി കാണിക്കണ്ടേ? അമറിനാണ് അർത്ഥവചക്ക ഈ പുരോഹിതൻ എന്നോട് കൽപ്പിച്ചിരുന്ന മുന്തു അക്സറം എത്ര 20 വർഷം മുമ്പേ പ്രഭാ പുരോഹിതൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പുതിയ അപ്പിളാക്കാന്. ഫലം തസൽ ബി റസൂലില്ല, നിങ്ങളുടെ അടുത്ത് തന്നെ ഇരുന്നു. ഹത്താ തോയ്മ വശരിബ വള്ളാഹിക്ക, പേടിച്ചു വന്ന റസൂള്ളാക്ക് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുത്ത് ചിരിപ്പിച്ചു. ആര്? ഖദീജ. ഖദീജയ്ക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല. വറ പിന്നെയാണ് വറക്കുന്നത്. വറക്ക മാത്രമല്ല, അന്ന് ഭേദപ്പെട്ട രണ്ട് വേദ പണ്ഡിതന്മാർ കൂടി ആ കാലഘട്ടത്തിൽ മക്കയിൽ ഉണ്ടായിരുന്നു. അവരെടുത്തും ഖദീജ ഉണ്ട്. അപ്പോൾ അപ്പോഴും പറയും അത് അപ്രതീക്ഷിക്കുന്ന ആൾ തന്നെയാ, ആ പ്രതീക്ഷിക്കുന്ന ആൾ തന്നെയാ. ഇത് ഹൈക്കലിന്റെ മുഹമ്മദ് എന്ന ഗ്രന്ഥത്തിലുണ്ട്. ഹൈക്കലും ഇതേ അഭിപ്രായക്കാരനാണ്. ഹൈക്കൽ പറയുന്നുണ്ട് ഹൈക്കലിന്റെ മുഹമ്മദ് എന്ന ഗ്രന്ഥാണിത്. ഏറെ നേരം അങ്ങനെ കഴിഞ്ഞു. അതിനിടയിൽ ഖദീജ അദ്ദേഹത്തെ അന്വേഷിച്ച് ഗുഹയിലേക്ക് ആളെ അയച്ചിരുന്നു. പക്ഷെ ഗുഹയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. മാലാഖയുടെ രൂപം ദൃഷ്ടിയിൽ അകന്നു പോയപ്പോൾ തനിക്ക് രൂപപ്പെട്ട ദിവ്യബോധനത്തിന്റെ ഭാരവും പേറി ഭയവും പരിഭ്രാന്തി മൂലം കിടിലം കൊള്ളുന്ന മനസ്സും താളം തെറ്റി മിടിക്കുന്ന ഹൃദയവുമായി മുഹമ്മദ് മടങ്ങി. ഹൈക്കൽ തന്റെ ഗ്രന്ഥത്തിൽ പറയാം മുഹമ്മദ് നബിയുടെ ജീവചരിത്രം. ഹൈക്കൽ വിശദീകരിക്കാം, കേട്ടോളൂ. തന്നെ പുതപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഖദീജയുടെ അടുത്തേക്ക് കടന്നു വന്നത്. പനി ബാധിച്ചവനെ പോലെ കിടിലം കൊണ്ടിരുന്ന പ്രിയതമനെ ഖദീജ പുതപ്പിച്ചു. ഭയത്തിന് സ്വല്പം ആശ്വാസം ലഭിച്ചപ്പോൾ ഒരു അഭ്യർത്ഥന ഈയുടെ ദീനദൃഷ്ടിയോടെ സ്വപത്നിയെ നോക്കി ചോദിച്ചു, എനിക്ക് എന്ത് പറ്റിയ ഖദീജ? കണ്ടതെല്ലാം ആ അദ്ദേഹം അവരോട് പറഞ്ഞു. എനിക്ക് എന്ത് പറ്റിയ ഖദീജ? വിഷമത്തോടുകൂടെ കണ്ടതൊക്കെ ആരോട് പറഞ്ഞേ? ഖദീജയോട് പറഞ്ഞു. തന്റെ ദൃഷ്ടികൾ തന്നെ വഞ്ചിച്ചതായും താൻ ദിവ്യ ായി തീർന്നതായും ഭയപ്പെടുന്നുവെന്ന് ഖദീജയോട് ആവലാതിപ്പെട്ടു. പക്ഷെ ഖദീജ അദ്ദേഹത്തിന്റെ ഏകാന്ത്യാധ്യാനത്തിന്റെ നാളുകളിലും ജിന്നുബാധ ഭയപ്പെട്ട സന്ദർഭത്തിലും എന്ന പോലെ ഇപ്പോഴും ഭയചകിതയായ ആ വലിയ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും പകർന്നു കൊടുക്കുന്ന മാലാഖയായി തീർന്നു. ആര്? മാർത്തി ഹൈക്കല് പറയാം, മാലാഖയായി തീർന്നു. തെല്ലും ഭയമോ ആശങ്കയോ അവർ പ്രകടിപ്പിച്ചില്ല. ആര്? ഖദീജ. ആദരം സ്ഫുരിക്കുന്ന നയനങ്ങളോടെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു, പ്രിയതമനെ, പ്രിയപ്പെട്ടവനെ, സന്തോഷിച്ചു കൊള്ളുക, ദൃഢചിത്തനാവുക. ഖദീജയുടെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനിൽ സത്യം. താങ്കൾ ഈ സമുദായത്തിന്റെ പ്രവാചകനായിത്തീരുമെന്ന് നിശ്ചയമായും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താ ചരിത്രം! ഭയങ്കര തെറ്റുറ്റി, ഭീകരമായ തെറ്റ്. നല്ല വർത്താനം ഇനി എത്രയാ കിടക്കണത്, എത്രയാ കിടക്കണത്! എന്തുകൊണ്ട് മുസ്ലിമാണിനും മന്നങ്ങൾ നബിയാന്ന് പറയാൻ കാത്തിരിക്കണം? ആര്? ഖദീജ. അമറ, നീ സത്യവാനായ പുരോഹിതൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് അനത്തസവജക്ക നിങ്ങളെ പുതിയ അപ്പളയായ ആക്കാൻ. അക്സറ മുന്തു അക്സറ മിൻ ഐശ്വര്യനസന, എത്രയേക്കാൾ മുമ്പ്? 20 കൊല്ലത്തേക്കാൾ മുമ്പ്. 40 വയസ്സിൽ പറയാണ്. അപ്പൊ നബി പെണ്ണെട്ടാൻ ആലോചിക്കണതിന് മുമ്പ് നബിയെ കെട്ടാൻ ആരാലോചിച്ചിട്ടുണ്ട്? ഖദീജ ബീവി. എന്തുകൊണ്ട്? ഇത് നബിയാകും എന്ന് നേരത്തെ പുരോഹിതന്മാർ ആരോട് പറഞ്ഞിട്ടുണ്ട്? ഖദീജയോട്. ചിന്തിക്ക്. നബിയാകുന്നതിന്റെ 20 കൊല്ലം മുമ്പ്. അപ്പോൾ ഖദീജ ബീവിയുടെ 35-ാമത്തെ വയസ്സിൽ ഇതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്. എന്ത്? രണ്ടാമത്തെ ഭർത്താവ് മരിച്ചപ്പോൾ പല ആളുകളും ഖദീജാവിന്റെ അടുത്ത് വരുന്നുണ്ട് വിവാഹത്തിന്. അപ്പോൾ ഖദീജ മനസ്സിലാക്കി, അന്നഹു യുരീദു മിൻഹു മിൻഹൽ മാലാ, ഇവർക്കാഗ്രഹം എന്താണ് മനസ്സിലായില്ല. മുതലാണ് എന്ന് ആർക്ക് മനസ്സിലായി? പിന്നെങ്ങനെ ഇംഗ്ലീഷ് ചരിത്രം ശരിയാവുക? എന്തുകൊണ്ട്? ഓറിയന്റലിസ്റ്റ് പറഞ്ഞത് എന്താ? ഖദീജ ആരോഗ്യവാനായ മുഹമ്മദിനെ ആഗ്രഹിച്ചു. മുഹമ്മദ് പണക്കാരിയായ ഖദീജയെ ആഗ്രഹിച്ചു. പണക്കാർക്ക് ശരീരം കൊടുക്കാത്ത പെണ്ണാണ്, ഭർത്തമാന ഭാര്യ പദം കൊടുക്കാത്ത ആളാണ് ആര്? ഖദീജ. ഖദീജ പല ആളുകളും വിവാഹം അന്വേഷിച്ചു. അപ്പോഴൊക്കെ ഖദീജ ബീവിക്ക് അറിയാം അവരുടെ ഉദ്ദേശം എന്താണ്? പണാണ്. ചില സന്ദർഭത്തിൽ ഖദീജ
ചെറുപ്പക്കാരനാണ്, നല്ല ചെറുപ്പക്കാരനാണ്, കെട്ടിക്കോ. അപ്പോൾ പറയില്ല, ലയ ഉമ്മി ല ഉരീതു സിവാജ, എനിക്ക് പുതിയപ്പളനെ വേണ്ട, ഞാൻ ഇനി കല്യാണം വേണ്ട, ഏതായാലും കുട്ടികളുമായി. രണ്ട്, പുതിയപ്പളമാരെ കീഴിൽ നിന്ന് അവര് മരിച്ചു, ഇനി എനിക്ക് വിവാഹം വേണ്ട. ആര് പറയും? ഖദീജ പറയും. എന്നിട്ട് പിന്നെ ഖദീജ നേരിട്ട് ആളെ പറഞ്ഞേക്ക. അത് എപ്പോഴാ? മൈസറ വന്ന് പറയും കണ്ടതെല്ലാം. അപ്പൊ ഖദീജ ഉദ്ദേശിക്കുന്ന ആളാരായി? ആരായി? നേരത്തന്നെ അറിയാ അതിന് പറ്റിയ ഒരു യോഗ്യനായ ആള് ആരേ ഉള്ളു മക്കയില്? മുഹമ്മദ്. നേരിട്ട് തന്നെ സെലക്ഷൻ വെളിപ്പെടും മൈസറ വന്ന് പറയുന്നോട് കൂടുമ്പോ. അങ്ങനെ നേരത്തെ പറയുന്നുണ്ട്. എന്ത് പറയാ? എന്ത് കല്യാണം അന്വേഷിച്ചപ്പോൾ നുഫൈസയെ പറഞ്ഞേക്കുന്നതിന് മുമ്പ് തന്നെ ഉറക്കെ പറയുന്നുണ്ട്, കെട്ടിക്കോ കെട്ടിക്കോ. ഇത് ആരാകാൻ സാധ്യത ഉണ്ട്? നബിയാകാൻ. ഈ നബിയോ? ആ നബിയോ ഈസാ മൂസായെ പോലെ ആവൂല, വല്ലാത്ത നബിയായിരിക്കും, ലോകത്തിന് മൊത്തം നബിയായിരിക്കും ഈ നബി സല്ലല്ലാഹു മുത്ത് മുഹമ്മദ് മുസ്തഫ. അവസാനിപ്പിക്കാണ്, ചരിത്രത്തിലെ നെല്ലും പതിരതിൽ തീർക്കും. ഓറിയന്റലിസ്റ്റുകളെ പകർത്തി ഭീമമായ കള്ളത്തരം. പിന്നെയോ ജൂതന്മാരെയും പകർത്തി. ജൂതന്മാരാരാ? സ്വന്തം പ്രവാചകനെ വ്യഭിചാരിയാക്കിയവരാ ജൂതന്മാര്. മോശെ അവർക്ക് വ്യഭിചാരിയ. അവരുടെ വേദഗ്രന്ഥമാണ് തെൽമൂദ്. തെൽമൂദിൽ പറഞ്ഞത് ഈജിപ്തിൽ നിന്ന് നാടുവിട്ട മോശെ മദ്യനിൽ അഭയം തേടി. മദ്യനിലെ ധനാഢ്യനായ യെറുവേലിന്റെ വീട്ടിൽ ജോലിക്കാരനായി. യെറുവേലിന് സുന്ദരിയായ മൂത്ത മകൾ ഉണ്ടായിരുന്നു. ആ മൂത്ത മകളുമായി അനർഹമായ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടു. ഇതിൽ പിടിക്കപ്പെട്ടു. അവസാനം മോശയെ യെറുവേൽ തന്റെ നിലവറയിലേക്ക് എറിഞ്ഞു. വർഷങ്ങളോളം യെറുവേലിന്റെ നിലവറയിൽ കഴിഞ്ഞുകൂടുമ്പോൾ യെറുവേലിന്റെ മൂത്ത മകൾ സഫൂറ രഹസ്യമായി മോശയോട് സന്ധിച്ചു. അങ്ങനെ ഈ സഫൂറ ഗർഭിണിയായി. ഗത്യന്തരമില്ലാതെ മോശക്ക് സഫൂറയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ യെറുവേൽ നിർബന്ധിതനായി. തെൽമൂദ് ആരെ പറ്റി പറയണ? അവരെ പ്രവാചകൻ. പിന്നെ നമ്മളെ ഖദീജ ബിബിയോട് ഇത്ര പറഞ്ഞിട്ടുള്ളൂ നല്ല സമാധാനിച്ചു. നമ്മൾ എന്തിനാ അവരെ പകർത്തുന്നത്? മനസ്സിലായ പറഞ്ഞത്, തൗറാത്തവരെ കയ്യിലില്ല, അവരുടെ കയ്യിൽ തെൽമൂദാണ്. അവർക്ക് നൂറ്റാണ്ടുകളായി വേദഗ്രന്ഥം നഷ്ടപ്പെട്ടിട്ടുണ്ട് തൗറാത്ത്. പിന്നെ ഹർദിയാലിന്റെ ഭരണകാലത്ത് ജെറൂസലേമിൽ നിന്ന് ഓടിയ അവർ എന്ത് ചെയ്തിട്ടുണ്ട്? ജെറൂസലേമിൽ നിന്ന് അവർ ഓടിയിട്ടുണ്ട്. ആ കാലത്ത് അവര് ഒരു വേദഗ്രന്ഥം ബാബിലോണിയയിൽ വെച്ചും മറ്റും എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വേദഗ്രന്ഥമാണ് ഏത്? തെൽമൂദ്. വേദഗ്രന്ഥം അറിയില്ല, ആ ദിവ്യ ബോധനവുമായി അതിനൊരു ബന്ധമില്ല. അങ്ങനെ അവർ ഓർമ്മയെന്നും മറ്റും എടുത്തും താല്പര്യങ്ങൾക്ക് അനുസരിച്ചും എഴുതി ഉണ്ടാക്കിയ ഒരു ഗ്രന്ഥമാണ് ഇന്ന് ജൂതന്മാരെ കയ്യിലുള്ളത്. അതിന്റെ വ്യാഖ്യാനം ഇപ്പൊ ജൂതന്മാർ ന്യായപ്രമാണമായി കൊണ്ട് നടക്കുന്നത് തെൽമൂദാണ്. തെൽമൂദിൽ സ്വന്തം പ്രവാചകനായ മോശയെ അവതരിപ്പിക്കുന്നത് പറ വ്യഭിചാരിയായിട്ടാണ്. ആ അവർക്ക് പിന്നെ മുഹമ്മദ് നബി അങ്ങനെ ആക്കണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ ഭാര്യ തന്നെ ഇങ്ങനെ ആവണം. എന്ത് കാമാർത്തയായ ഖദീജ റളിയല്ലാഹു അൻഹ. ഇതൊക്കെ വമ്പൻ തെറ്റ് പറ്റിപ്പോയതാണ്. ഇതിലൊക്കെ വന്നത് ഭീകരമായ അബദ്ധമാണ്, ഭീകരമായ അബദ്ധം, ഭീകരമായ അബദ്ധം. ഒരു സംഭവത്തിൽ അവിടെ പറയുന്നുണ്ട് ഖദീജ ബീവി പറയുന്നുണ്ട്. എന്ത് സംഭവത്തിൽ ഖദീജ ബീവി പറയുന്നുണ്ട്? ഞാന് പിന്നെ ഭർത്തനെ ഇതാ പിന്നെ ഭർത്താവിന്റെ നിന്നെ ഭർത്താവാക്കാൻ വേണ്ടി ആഗ്രഹിക്കും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. എങ്ങനെ? നുഫൈസയുടെ അന്വേഷിക്കും. അപ്പൊ റസൂള സമ്മതിക്കും ഭർത്താവാകാൻ. ആരുടെ? ഖദീജന്റെ ഭർത്താവാകാൻ ആര് സമ്മതിക്കും? നുഫൈസയോട് സമ്മതിക്കും. ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു എന്ന് റസൂൾ പറയും. അപ്പോൾ അടുത്തവര് കത്തുകൊടുത്തേക്കും. ആര്? ഖദീജ. മനസ്സിലായില്ലേ പറഞ്ഞത്? ഖദീജ ഒരു മെസ്സേജ് കൈമാറും. ആർക്ക്? റസൂള്ളക്ക്. എന്താ മെസ്സേജിലുള്ള? എന്താ പറയുന്നൊക്കെ എന്താ ആ മെസ്സേജിലുള്ളതെന്നറിയോ? ആ മെസ്സേജിലുള്ളത് ഇങ്ങനെയാണ്, ആ മെസ്സേജിൽ ഉള്ളത് ഇങ്ങനെയാണ്. അതായത് എന്നെ ആകർഷിച്ചത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ സൽസ്വഭാവവും വിശിഷ്ട ഗുണങ്ങളുമല്ലാതെ ഒന്നും എന്നെ ആകർഷിച്ചിട്ടേയില്ല. നുഫൈസ രണ്ടാമതായി പോയി പറഞ്ഞ വർത്താനാണ്. അതായത് നിങ്ങൾ ചെറുപ്പക്കാരനാണെന്നോ നിങ്ങളെ കൊണ്ട് വലിയ ലാഭം ഉണ്ടാവുമെന്നോ ഇതൊന്നും എനിക്ക് ഉദ്ദേശമില്ല. പകരം നിങ്ങളുടെ വിശിഷ്ട ഗുണങ്ങളും സൽസ്വഭാവവും അല്ലാതെ ഒന്നും എന്നെ ആകർഷിച്ചിട്ടില്ല എന്നാര് പറയാ? ഖദീജ. കാരണം
സ്വഭാവ സൽസ്വഭാവത്തിലല്ലാതെ ആര് വരൂല? സൽസ്വഭാവത്തിലല്ലാതെ ആര് വരൂല? നബിമാര്, നബിമാര് സൽസ്വഭാവത്തിലല്ലാതെ വരൂല. മുത്തി നബിയോ എന്തിനാണ് മുഇസ്തുലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിനാണ്, സൽസ്വഭാവത്തിലെ മഹോന്നത ഭാവങ്ങളെ പൂർത്തീകരിക്കാനാണ് എന്നെ അയച്ചത് മുഹമ്മദ് മുസ്തഫ. പ്രവാചകന്മാർ എങ്ങനെ വരുള്ളൂ? പറ എന്തിനെ വരുള്ളൂ? സൽസ്വഭാവത്തെ. എന്റെ പൂർത്തീകരണമാണ് ആര്? മുഹമ്മദ് മുസ്തഫ. ഒന്ന് 25-ാമത്തെ വയസ്സിലെ നുഫൈസ 2-ാമത് പറഞ്ഞേക്കുന്നുണ്ട്, നിങ്ങൾ എന്റെ ഭർത്താവാകാൻ സമ്മതിച്ചു, ഞാൻ നിങ്ങളുടെ ഭാര്യ ആകാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതേസമയത്ത് എന്നെ ആകർഷിച്ചത് നിങ്ങൾ ഷാമിൽ നിന്ന് കൊണ്ടുവന്ന ഇരട്ടി ലാഭമല്ല, നിങ്ങളുടെ വിശിഷ്ട ഗുണങ്ങളും സ്വഭാവ രീതിയും അല്ലാതെ ഒന്നും എന്നെ ആകർഷിച്ചിട്ടില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ വന്നാൽ ഈ അബദ്ധം ആവർത്തിച്ചു പോയാൽ വാൻ തെറ്റുപറ്റും. ആ തെറ്റ് ഇന്ന് സമൂഹം ഏറ്റി പിടിച്ച് നടക്കുന്നു. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ മാറിപ്പോകണം. ഖദീജ ബിവിയുടെ മേൽ ഒരു പൊടി ഉണ്ടാകാൻ പാടില്ല. ഖദീജ അത്ര വലിയ മഹദിയാണ്. അത് തിരുത്തി കുറിക്ക തന്നെ ചെയ്യും. ഈ ഇനി രണ്ടാം നബിയുടെ ലക്ഷ്യം അതല്ല. ഞാൻ പറഞ്ഞു ഖദീജ ബിവി മരിച്ചിട്ട് റസൂലുള്ള കല്യാണം കഴിക്കുന്നുണ്ട്. ആരെ? സൗദ. എന്താ സൗദ? ഒരു പെണ്ണ നിലക്ക് ഒന്നിനു പറ്റാത്ത പെണ്ണാ ഖദീജ സൗദ. സൗദാനെ എവിടുന്ന് കിട്ടണത്? മക്കേന്ന് സൗദയെ കണ്ട്. ഖദീജ ബിവി മരിച്ചിട്ട് രണ്ടാമതായി മക്കേന്ന് ഒരൊറ്റ പെണ്ണിട്ടുണ്ട്. ആര് പറേ? സൗദ. സൗദാന്റെ വിഷയം എന്താ? സൗദ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് എന്ന നിലയിൽ ആകർഷിക്കപ്പെടുന്ന ഒരു പെണ്ണൊന്നും അല്ല. പക്ഷേ എന്താണെന്നറിയോ, ഇസ്ലാമിൽ ആദ്യകാലത്തെ സ്വഹാബി ആയാളാണ് സൗദയുടെ ഭർത്താവ്. ഒന്നാമത്തെ അബസീനയിലേക്കുള്ള യാത്രാ സംഘത്തിൽ ഹിജറ പോയ ആളാണ് ആര്? സൗദിയുടെ ഭർത്താവ്. ആ ഭർത്താവ് അവിടെ വെച്ച് മരിച്ചു. പിന്നെ ആരോരില്ലാത്തൊരു പെണ്ണായി ആര്? ആളുണ്ടെങ്കിൽ തന്നെ മക്കാര് ശല്യപ്പെടുത്തുന്ന കാലാണ്. അപ്പോൾ പിന്നെ എണ്ണത്തോണാക്കി റസൂലുള്ളാഹിക്ക് ഒരു ഭാര്യ വേണമെന്നാണ്. എന്നാ പെണ്ണ് എന്ന ഉപയോഗത്തിന് നാട്ടുകാർ മുഴുവനും പെൺകുട്ടികളെ കൊടുക്കാൻ തയ്യാറാവുന്ന കാലത്ത് റസൂലുള്ളാഹിയുടെ കല്യാണം കഴിക്കുന്ന ആരെയാണ്? സൗദയാണ്. റസൂലുള്ളാഹിക്ക് ഈ ആവശ്യം ഉണ്ടാ? ഒന്നാം വിവാഹതാണ്, രണ്ടാം വിവാഹതാണ്. മദീനയിലോ, മദീന അഹ്കാമിന്റെ കാലഘട്ടമാണ്. അവിടെ എന്ത് വേണം? അഹ്കലത്തായ പെണ്ണുങ്ങൾ വേണം. മക്കയിൽ നിയമങ്ങളില്ല. മക്കയിൽ സ്ട്രഗിൾ ലൈഫാ, സമരം മാത്രമാണ്. നിയമങ്ങൾ ഇറങ്ങുന്ന എവിടെയാ? മദീനയിൽ. അപ്പൊ ഒരു ഭാര്യ, രണ്ട് ഭാര്യ, മൂന്ന് ഭാര്യ, നാല് ഭാര്യ, അഞ്ച് ഭാര്യ ഭാര്യയാവൂല. കാരണം ഇസ്ലാമിനെ ബാധിക്കുന്ന മുക്കാൽ ഭാഗ വിഷയങ്ങളും ഭാര്യമാരാ പകർത്തിയത്. കാരണം സഹപാഠികൾ, സഹവർത്തികൾ, കൂട്ടുകാർ എന്നതിനൊരു പരിധി ഉണ്ട്. ഉണ്ടാവില്ലല്ലോ. എങ്ങനെ ഉണ്ടാവുക? അപ്പൊ നിങ്ങള് നമ്മൾ വലിയ ഇഷ്ട, പക്ഷെ അതിന്റെ പരിധിയില്ലേ? നമ്മളൊപ്പം പോകാൻ തീരുമാനിച്ചാലും പരിധിയില്ലേ? പക്ഷെ എന്റെ ഭാര്യയ്ക്ക് പരിധിയില്ല. അപ്പൊ ഞാൻ എന്റെ ഭാര്യ ഇവിടെ ക്ലാസ്സിന് വന്നു, നിങ്ങൾ ഞാനിപ്പോ പിരിഞ്ഞു, അവൾ ഞാൻ പിരിയില്ലല്ലോ. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ ഏകദേശം എന്നിൽ നിന്ന് പകർത്താൻ അവർക്കല്ലേ കഴിയ? മനസ്സിലായോ? കോടിക്കണക്കായ നിയമങ്ങളുണ്ട്. ഒരു ഭാര്യയും, രണ്ട് ഭാര്യയും, മൂന്ന് ഭാര്യയും, നാല് ഭാര്യയും പകർത്താൻ തീരൂല. റസൂലാണ് ഒന്നാമത്തെ വിവാഹം ലൈംഗികപൂരണല്ല, രണ്ടാം വിവാഹം ലൈംഗികപൂരണല്ല. അതീന്ന് ആയിഷയെ മനസ്സിലാക്ക്. ആയിഷ ആരാ? ആക്കിലത്ത് ഭയങ്കര ബുദ്ധിമതി. മനസ്സിലായോ? അപ്പൊ ആയിഷ അവിടെ വേണം, ഇവിടെ ഖദീജയും വേണം. എന്തുകൊണ്ട്? താങ്ങുണ്ടാണല്ലോ ഖദീജ. നേരത്തെ കാര്യം അറിയും. ഖദീജക്ക് ഒരു കലക്കുള്ള വൈബ്രേഷൻ ഇല്ല. കാര്യങ്ങൾ നേരത്തെ ആർക്കറിയും? ഖദീജക്കറിയും. അപ്പൊ നബിയോട് വരെ മുഖത്ത് തുടച്ചുകൊടുത്ത് ഒന്നും നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾ നബിയാണ്. എല്ലാവരും ഒഴിവാക്കി, നിങ്ങൾ വെച്ചറണ്ട, പൈസ എന്റെ കയ്യിലുണ്ട്, കോടി ശരിയാ, പണാണ് ഒഴിവാക്കും. അവസാനം ഒന്നുമില്ല ഖദീജവിന്റെ കയ്യിൽ, ഒക്കെ ചെലവാക്കിയത് പറേ. കഷ്ടപ്പാടിന്റെ നാളുകളിൽ മുഴുവൻ പണം ചെലവാക്കിയതാരാ? ഖദീജ ബിവി. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് തരട്ടെ. തിരുത്തി കുറിക്ക, അതാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുപോലെ തന്നെയാണ് വരാൻ പോകുന്ന അള്ളാഹ് എന്ന പ്രഭാഷണവും. അള്ളാഹുവിനെ സ്നേഹിക്കം പഠിപ്പിക്കലാണ് എന്റെ ലക്ഷ്യം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആ ഒരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം, നാല് കൊല്ലം, പത്ത് കൊല്ലം വന്നാലും എനിക്കാഗ്രഹം സ്നേഹിക്കപ്പെടുന്ന ഒരള്ളയാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഭയപ്പെടുന്ന അള്ളയേക്കാൾ എനിക്കിഷ്ടം സ്നേഹിക്കപ്പെടുന്ന അള്ളയാണ്. സ്നേഹത്തിൽ നിന്നുണ്ടാവുന്ന ഭയം ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കേവലം ഭയം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കേവലം ഭയം നരകമാണ്. അതിനെ ഒരു വലിയ വെക്കണ്ട. നമുക്ക് നരകത്തിനെ തൽക്കാലം മാറ്റിച്ചാൽ പോലും ഒഴിവാക്കാൻ പറ്റാത്തൊരു അള്ളാനെയാണ് ആവശ്യം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവോ? നരകം അള്ളപ്പോ തൽക്കാലം വിവരം അറിയിച്ചു. എന്ത്? അങ്ങനെയൊക്കെ ഞാൻ ഉദ്ദേശിച്ചിരുന്നു, പക്ഷെ ഇനി നരകമൊന്നും ഉണ്ടാവില്ല എന്നറിഞ്ഞാൽ എന്നാലും അള്ളാനെ വിട്ടു പോകാത്ത
സ്നേഹം അടിമ അതാണ് എനിക്ക് ആവശ്യം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവിടേക്ക് ഞാൻ എത്തലാണ് ആവശ്യം, നിങ്ങളും എത്തലാണ് ആവശ്യം. ഭയപ്പെടുന്ന അള്ളാഹുവിലെ ഭയപ്പെട്ടൂടെ ഭയപ്പെടാ, പക്ഷെ 99% ആളുകൾ ഭയപ്പെടുന്ന അള്ളാഹനെയല്ല, നരകത്തിനാണ്. നരകാര്, നരകം തന്ന സൃഷ്ടിയില്ല. അത് ബടിയെ പേടിച്ച് ബാപ്പയെ പേടിക്കുക, ബടിയിലൂടെ ബാപ്പനെ പേടിക്കുക. ഒരിക്കലും അടിക്കാത്ത ബാപ്പയെ ഒരു പേടി ഉണ്ടാവും, എന്ത് ബാപ്പാക്ക് എതിരിയാൻ പേടി. അതൊരു പേടിയാണ്, അത് സ്നേഹത്തിൽ നിന്നുണ്ടായ പേടിയാണ്. ഒരിക്കലും അടിക്കാത്തൊരു ബാപ്പയെ, എന്തും ഉപകാരം ചെയ്യുന്നൊരു ബാപ്പയെ ഒരു മകനെ പേടിയായി. എന്താണ് ആ പേടി? ഒരു സ്നേഹം. ഞാൻ ബാപ്പാക്ക് ഒരു എതിരി ചെയ്തു വരാൻ പാടില്ല, അതൊരു പേടിയാ. ആ പേടി ബടിയല്ല, ആരെ തന്നെയാണ്? ആരെ തന്നെയാണ് ആ പേടി? ബാപ്പൻ തന്നെയാണ്. അത് സ്നേഹത്തിനുണ്ടായ പേടിയാണ്, ഉറപ്പ്. ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരു പ്രസംഗമുണ്ട്, അത് വരും ഇൻഷാല്ലാ. നിങ്ങൾ ദുആ ചെയ്താൽ മതി. ആ പ്രസംഗത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇഷ്ഖിന്റെ അള്ളയാണ്, ഇഷ്ഖാണ്, പ്രേമിക്കപ്പെടുന്ന ഒരു അള്ളയാണ്. ഇൻഷാല്ലാ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അത് നിങ്ങൾ എല്ലാ ദിവസവും ദുആ ചെയ്യണം, അത് നമ്മൾക്കൊരു മാറ്റം ഉണ്ടാവണം. അവിടെയാണ് മാരിഫത്തും. മാരിഫത്ത് എന്ന് പറഞ്ഞാൽ ആരിഫിനല്ലേ? ആരിഫിൻ എന്ത് നരകത്തിനെ പേടി? ആരിഫത്ത് ആരിഫ് ഖായിഫാണ്. അതെന്ത് പേടിയാ? ആരിഫിന് നരകം പേടിയില്ല, സ്വർഗവും പേടിയില്ല. ബസറ അങ്ങാടിയിലൂടെ ഒരു പാത്രത്തിൽ വെള്ളവും ഒരു ചൂട്ടും കത്തിച്ച് പാഞ്ഞു റാബിയത്തുൽ അദവിയ. അപ്പൊ ചോദിച്ചു ആളുകൾ, റാബിയ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് സ്വർഗത്തിനെ കത്തിക്കും വേണം, നരകത്തിനെ കെടുത്തും വേണം, അതിന് പോവാണ് ഞാന്, ഈ മനുഷ്യന്മാരൊന്നും നന്നാവൂല എന്ന് പറഞ്ഞു. ബസറ അങ്ങാടിയിലൂടെ ചൂട്ടും കത്തിച്ച് ഒരു ബക്കറ്റിൽ നിറച്ച് വെള്ളം, ഒരു കത്തിച്ച ചൂട്ടും കൊണ്ട് പാഞ്ഞു അന്ന് സൂഫിയത്തായ ആര്? റാബിയ. എവിടുത്തെ റാബിയ? നിങ്ങൾ പോകണെന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞു, എനിക്ക് നരകത്തെ കെടുത്തും വേണം, സ്വർഗത്തിനെ കത്തിച്ചാമ്പലാക്കണം. ഇവരൊക്കെ സ്വർഗം മോഹിച്ചും നരകത്തിനെ പേടിച്ചോ വിഭാഗത്തിരിക്കണ്. അള്ളാഹ് എപ്പോഴും ആരും എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ ഇല്ലാതാക്കിയാലേ മനുഷ്യൻ നന്നാവുള്ളൂ. എനിക്ക് നരകം കെടുത്തണം, പറ സ്വർഗത്തിന് അന്ന് കത്തിക്കുമ്പോൾ അതിനാണ് ഞാൻ പോകേണ്ടത് എന്ന് പറഞ്ഞു മാദിയായ റാബിയ റളിയല്ലാഹു അൻഹാ. ആ ഒരു സ്നേഹം, ആ സ്നേഹം. 40 കൊല്ലം ഉറങ്ങാത്ത മഹാന്മാരെ ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. 40 കൊല്ലം ഉറങ്ങാത്ത ഒരു 40 കൊല്ലം കിടന്നുറങ്ങാത്ത മഹാന്മാരെ ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. ഹക്ക് അത് ഞങ്ങളൊക്കെ കാണിച്ചു തരും ഇൻഷാല്ലാ. എന്ത് അവർക്ക് വിഷമം? എന്തുകൊണ്ട് ഉറങ്ങാത്ത അള്ളാഹിന്റെ മുന്നിൽ നമ്മളെങ്ങനെ ഉറങ്ങണ്? ഇപ്പൊ നമ്മളെ കാണണില്ലേ? യാ റബ്ബ് സുബ്ഹാനേ, എന്തായി കേൾക്കണ? മൊഹിദ്ദീൻ ശേഖ് ഉറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? പിന്നെ എങ്ങനെ ഞങ്ങൾ മൊഹിദ്ദീൻമാരെ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റില്ല? വഹാബി അല്ല, നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റൂലല്ലോ. നിലവേറും ഇഷ തൊളുതോ രുതുവാലെ 40 ഇറ്റാണ്ടോളം സുബഹ് തൊളുതോവർ എന്നല്ലേ പറഞ്ഞ്. അപ്പൊ ഇഷ നിസ്കരിച്ച ഉളു കൊണ്ട് 40 കൊല്ലം എന്ത് ചെയ്ത് സുബഹിച്ചോ? ഉറങ്ങിയിട്ടില്ലല്ലോ. ഉറങ്ങിയ പിന്നെ മൊഹിദ്ദീൻമാല നേരാവോ? മൊഹിദ്ദീൻമാല നേരാവും നിങ്ങൾക്കെങ്കിലും വാശി വേണല്ലോ. മാപ്പിളക്ക് സുന്യക്ക്, സുന്യക്ക് മൊഹിദ്ദീൻമാല ഏറ്റാൻ പാടുണ്ടോ? എന്റെ അള്ളാഹു തല ഉറങ്ങൂല, അപ്പൊ ഞാനും ഉറങ്ങണില്ല. നബി ഉറങ്ങിയിട്ടില്ലേ? നബി ഉറങ്ങിയിട്ടുണ്ടോ? കണ്ണുറങ്ങും, കൽബ് ഉറങ്ങൂല. ഇന്നലഹു ഇന്നലഹു കൽബൻ, നബിയുടെ കൽബ് ഇതാ നാമത്തിൽ കണ്ണുറങ്ങിയാലും കൽബുറങ്ങൂല. കൽബുറങ്ങാത്തവർക്ക് എന്തുറക്കാം? നമ്മളെ മുന്നിൽ ഉറങ്ങും. ഇതാ നാമത്തിൽ ഐനാനിലം യനമേ, കണ്ണുറങ്ങിയാലും കൽബുറങ്ങാത്ത ആള് മുഹമ്മദ് മുസ്തഫ. അപ്പോഴോ കണ്ണുറങ്ങിയത് നമ്മളെ മുന്നിൽ ഉറങ്ങാമെന്ന് കാണിച്ചതാണത് ഷറാണ്. കൽബന്റെ ഉറങ്ങാത്തത് ഉറങ്ങൂല. ലാത്തൗദു സിനത്തും വല നൗമിന്റെ അവിടെയാണത്, അപ്പൊ ഉറങ്ങൂല. അപ്പൊ ഉറങ്ങി കാണിച്ചത് എന്റെ നിങ്ങൾക്ക് ഉറങ്ങാ. മനസ്സിലായില്ലേ? ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഉറങ്ങാതിരിക്കൽ ചെറാവും. അപ്പൊ കണ്ണ് പൂട്ടി നമ്മളെ മുന്നില്, അപ്പൊ നമ്മൾ കൂർക്കം പിടിച്ച് ഉറങ്ങി. നബിയോ ഇതാ നാമത്തിൽ ഐനാലി ലം യനമേ, കണ്ണുറങ്ങിയാലും കൽബുറങ്ങുകയില്ല. മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ ഒരു പ്രേമം പറയലാണ് എന്റെ ഉദ്ദേശം. ഒരു സ്നേഹിക്കപ്പെടുന്ന അള്ളാഹ് നമുക്ക് നമ്മളെ നരകത്തിലിട്ട് പറഞ്ഞ ഇടുന്ന് പറഞ്ഞാലും ഒഴിവാക്കാൻ പറ്റാത്ത അള്ളാഹ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു ആ നബിയിൽ ആ അള്ളാഹുവിലേക്ക്
നമ്മൾ എത്തിച്ചു തരട്ടെ. അതിൻ്റെ ഇടയിലുള്ള ആ സിത്ര നീക്കലാണ് ഉദ്ദേശം ഇൻഷാ അല്ലാ. അത് വരുന്ന മാർച്ച് 29-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ദാറുൽ ഖുർആനിൽ ആരംഭിക്കും. അതിൻ്റെ പന്തലിൻ്റെ പണിയും മറ്റൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അള്ളാഹു എനിക്ക് അനുഗ്രഹത്തിന് അങ്ങോട്ട് വർഷിച്ചു തന്നിരിക്കുകയാണ്. അങ്ങനത്തെ ആ റബ്ബിനോട് ഞാൻ കാണിക്കുന്ന നന്ദിയാണ് ആ ക്ലാസ്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ, ഒന്ന് രാവിലെ സ്വർഗത്തിൻ്റെ സമയമാണ്, രണ്ട് അതൊരു ആഴ്ചയിലെ പീക്ക് ടൈമാണ്. അതുകൊണ്ടൊക്കെയാണ് ഞാനത് വെള്ളിയാഴ്ച രാവിലെ ആക്കാൻ തീരുമാനിച്ചത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ഉള്ളൂ. നിങ്ങൾ ചായ കുടിക്കാതെ വന്നാലും ഒരു ചെറിയ ചായയും സ്നാക്സും ഒക്കെ അവിടെ നിന്ന് കിട്ടും ഇൻഷാ അല്ലാഹ്. ദാറുൽ ഖുർആൻ നിങ്ങളുടെ സ്ഥാപനമാണ്, അൽഹംദുലില്ലാ. ദാറുൽ ഖുർആൻ ഒരു അത്ഭുതമായ സ്ഥാപനമാണ്, അത് വളരെ ഭംഗിയായി നടന്നു പോവുകയാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും നല്ല കരുത്തുള്ള കുട്ടികൾ നമ്മളെ കുട്ടികളാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ആഴ്ചയൊക്കെ എന്നോട് എത്ര ഉസ്താദിമാരാണ് ദാറുൽ ഖുർആനിൽ ഒരു അഡ്മിഷൻ തരുമെന്ന് ചോദിച്ചെന്നറിയോ? കേരളത്തിലെ കിടയറ്റ പല പ്രൊഫഷണൽ മതസ്ഥാപനങ്ങളെക്കാളും വലുതാണ് ദാറുൽ ഖുർആൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങളെ 10 ഉറുപ്പ്യൻ്റെ 20 ഉറുപ്പ്യൻ്റെ കറാമത്താണ്, പുറത്തുനിന്നൊരു പൈസയില്ല. നിങ്ങളുടെ വിയർപ്പിൻ്റെ ഗന്ധമുണ്ട് ഓരോ ഉറുപ്പ്യക്കും ഇൻഷാ അല്ലാ. അതിലൊരു പന്തലിടണം എന്ന് പറഞ്ഞപ്പോൾ 6 മണിക്ക് ഞാൻ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു എനിക്ക് ക്ലാസ് നടത്താൻ ദാറുൽ ഖുർആൻ്റെ മുറ്റത്തെ പന്തലിടണം എന്ന്. വൈകുന്നേരം 6:30 മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയ വോയിസ് ഇട്ടു, ദാറുൽ ഖുർആൻ മുറ്റത്തൊരു പന്തലിടേണ്ടിയിരുന്നു എന്ന്. 2.5 ലക്ഷം രൂപ അത്യാവശ്യമുണ്ട്. എന്നിട്ട് ഞാൻ പ്രസംഗിക്കാൻ കയറി. 9:30 ഞാൻ പ്രസംഗം കഴിഞ്ഞിറങ്ങി സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ 3.25 ലക്ഷം രൂപ ആയിട്ടുണ്ട്. അപ്പോൾ അടിയിൽ അൽഹംദുലില്ലാ എന്ന് പറയും. അപ്പോൾ പിന്നെ എനിക്ക് അതിൻ്റെ അടിയിൽ ഇൻ്റർലോക്ക് വിരിക്കണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെ അത് ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ഇൻ്റർലോക്കിനുള്ള പൈസയായി, ഒരു 5.5-6 ലക്ഷം രൂപ. മറ്റേ 25 വന്നു അൽഹംദുലില്ല. ഇപ്പം ഇന്ന് ഞാനൊരാൾ അതിൻ്റെയൊക്കെ പുറമെ 50,000 രൂപ അയച്ചതാണ്. എന്തുകൊണ്ട്? ദാറുൽ ഖുർആനിനോട് കാണിക്കുന്ന ഒരു ബഹുമാനാണത്. അത് നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടാണ്, നിങ്ങളെൻ്റെ ആളുകളാണ്. എനിക്കത് മമഹരിക്കണം. എനിക്ക് 3 ക്ലാസ്സാണ് എൻ്റെ ജീവിതത്തിലെ ആഗ്രഹം. ആ ക്ലാസ്സിൽ ഞാൻ വീണുപോകും, ഏതെങ്കിലും ക്ലാസ്സിൽ വീടാന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ 3 ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് അഹ്ലുബൈത്ത് നബിയിൽ മുസ്തഫ, ഒന്ന് അള്ളാഹു സുബ് ജല്ല ജലാലു. അത് ഇനി അള്ളാഹു എനിക്ക് 20 കൊല്ലായുസ് എന്നാൽ 20 കൊല്ലം പറയും, 30 കൊല്ലായുസം പറഞ്ഞാൽ 30 കൊല്ലം പറയും, 50 കൊല്ലായുസ് എന്നാൽ 50 കൊല്ലം പറയും. എൻ്റെ നാവുങ്ങൾക്ക് തിരിയുന്ന കാലത്തോളം അള്ളാഹെന്ന് ഞാൻ പറയും. അള്ളാഹിനെ പറ്റിയ ഒരു പ്രസംഗം എല്ലാം വായിച്ച് അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നെ ഒരു ക്ലാസ്സും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്, സീറത്തുൻ നബിയിൽ മുസ്തഫ. ഈ 3 ക്ലാസ്സിൽ ഞാൻ എൻ്റെ മരണം വരെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ഒരു ക്ലാസ്സിൻ്റെ ഇടയിലാണ് വീണു പോകുക എന്നാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നിങ്ങളൊക്കെ ആദ്യം മുതൽ 10-20 കൊല്ലമായിട്ട് ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ, പിന്നെ നിങ്ങൾ ഞാൻ നിങ്ങളെ വാപ്പയാണ് എന്നൊരു ബോധം നിങ്ങൾക്കൊക്കെ ഉണ്ടാകണം. എനിക്ക് നിങ്ങളെ തല്ലാടാനുള്ള അധികാരമുണ്ട്. പിന്നെ നിങ്ങളെക്കാൾ പല വിവരവും എനിക്കറിയും. അതുകൊണ്ട് പലതും ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നാലും നിങ്ങൾ സ്കൈപ്പ് നേര് കുടിച്ചിട്ട് അത് സ്വീകരിക്കണം. എൻ്റെ കൊണ്ടെന്നാൽ നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാവില്ല. ഞാൻ 20 കൊല്ലമായിട്ട് നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, ഈ കൊല്ലത്ത് കട്ടി കൂട്ടി വരികയാണ്. മദീമാമ വരാനായിട്ടുണ്ട്, മദീമാമ വരാനായിട്ടുണ്ട് എന്ന് പറഞ്ഞ എല്ലാ ക്ലാസ്സിലും ഞങ്ങളോട് പറയാറുണ്ട്. ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, മദീമാമ വരാനായിട്ടുണ്ട്, അടുത്തു വരും. എൻ്റെ വാപ്പാൻ്റെ വയസ്സിൽ ഞാൻ മരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് മദീമാമനെ കാണും. ഈ ക്ലാസ്സിനെ മുൻനിർത്തി പറയാം, നിങ്ങളും അവരും ആയത്തുൽ ഹിർസ് എപ്പോഴും ഓതുക. അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആയത്താണ് ഖുർആനിൽ, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാഅനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ക്ലാസ്സിലും ദാറുൽ ഖുർആനിൽ അടുത്ത 29-ാം തീയതി തുടങ്ങാൻ പോകുന്ന ക്ലാസ്സിലും ഒന്ന് വന്നിരുന്നാളേ അവിടുത്തെ കാറ്റുണ്ടാ തന്നെ രോഗം മാറും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ബേജാറാണ്ട, ഇത് വെറുതെ റഹ്മത്തുള്ള പറയാൻ വിചാരിക്കണ്ട, അവിടെ വന്നിരുന്ന ധനം മാറും. ഈ ക്ലാസ്സിൽ വന്നാൽ ശൈത്താൻ കൂടുതൽ ഈ ക്ലാസ്സിൽ ഉണ്ടാവില്ല. ഈ ക്ലാസ്സിൽ അള്ളാഹുന്റെ മലക്കുകൾ പങ്കെടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ, പങ്കെടുത്തിരിക്കും. അള്ളാഹു നമുക്ക് അതുകൊണ്ട് നിങ്ങളെല്ലാം എൻ്റെ കുട്ടികളാണ്, എനിക്ക് നിങ്ങളെ തല്ലവിലും തലോടാനും അധികാരമുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ്. അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ.